ഏവർക്കും മറ്റൊരു കറന്റ് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ നോക്കുന്നത് ഫെബ്രുവരി മാസത്തെ കറന്റ് അഫയേഴ്സ് ആണ്. ഫെബ്രുവരി മാസത്തെ മുഴുവൻ കാര്യങ്ങളും ഈ ഒറ്റൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഫെബ്രുവരി മാസത്തെ കറന്റ് അഫയർ ആണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ പിന്നീട് ഏതെങ്കിലും മാസത്തിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും അപ്ഡേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫെബ്രുവരിയിൽ പറഞ്ഞ കാര്യം മാർച്ചിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടെങ്കിൽ മാർച്ചിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കോട്ടയത്തെ കെ ആർ നാരായണൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വിഷ്വൽ സയൻസ് ആൻഡ് ആർട്സ് ചെയർമാൻ സ്ഥാനം രാജിവെച്ച സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. കോട്ടയത്തെ കെ ആർ നാരായണൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വിഷ്വൽ സയൻസ് ആൻഡ് ആർട്സ് ചെയർമാൻ സ്ഥാനം രാജിവെച്ച സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ സ്മരണാർത്ഥമുള്ള 37th മൂലൂർ പുരസ്കാരം ലഭിച്ച എഴുത്തുകാരിയാണ് ഡോക്ടർ ഷീജ വക്കം. സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ സ്മരണാർത്ഥമുള്ള 37th മൂലൂർ പുരസ്കാരം ലഭിച്ച എഴുത്തുകാരിയാണ് ഡോക്ടർ ഷീജ വക്കം. ഇവരുടെ കവിതാ സമാഹാരമാണ് ശിഖണ്ഡിനി എന്നാണ് കവിതാ സമാഹാരം. സംസ്ഥാന നിയമ സേവന അതോറിറ്റി 2022 നടത്തിയ നാഷണൽ ലോക അദാലത്തുകളിൽ സംസ്ഥാന തലത്തിൽ ഏറ്റവും കൂടുതൽ കേസുകൾ തീർപ്പാക്കിയതിനുള്ള പുരസ്കാരം ലഭിച്ചതാർക്കാണ് ആലപ്പുഴ ജില്ലാ നിയമ സേവന അതോറിറ്റിക്കാണ്. സംസ്ഥാന നിയമ സേവന അതോറിറ്റി 2022 നടത്തിയ നാഷണൽ ലോക അദാലത്തുകളിൽ സംസ്ഥാന തലത്തിൽ ഏറ്റവും കൂടുതൽ കേസുകൾ തീർപ്പാക്കിയതിനുള്ള പുരസ്കാരം ലഭിച്ചതാർക്കാണ് ആലപ്പുഴ ജില്ലാ നിയമ സേവന അതോറിറ്റിക്കാണ്. 2023 ജനുവരി 26 റിപ്പബ്ലിക് ദിന പരേഡിൽ അവതരിപ്പിച്ച ഫ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ഉത്തരാഖണ്ഡിനാണ്. 2023 ജനുവരി 26 റിപ്പബ്ലിക് ദിന പരേഡിൽ അവതരിപ്പിച്ച ഫ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ഉത്തരാഖണ്ഡാണ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയാണ്. മൂന്നാം സ്ഥാനം ഉത്തർപ്രദേശാണ്. അപ്പോൾ ഒന്നാം സ്ഥാനം ഉത്തരാഖണ്ഡ്, രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനം ഉത്തർപ്രദേശാണ്. G20 സമ്മേളനത്തിന്റെ ഭാഗമായി Space 20 പ്രോഗ്രാമിന് വേദിയാകുന്നത് ഷില്ലോങ്ങാണ്. ഷില്ലോങ് മേഘാലയയിലാണ്. G20 സമ്മേളനത്തിന്റെ ഭാഗമായി Space 20 പ്രോഗ്രാമിന് വേദിയാകുന്നത് ഷില്ലോങ്ങാണ്. ഷില്ലോങ് എവിടെയാണ്? മേഘാലയയിലാണ്. മേഘാലയ G20 സമ്മേളനത്തിന്റെ ഭാഗമായി Space 20 പ്രോഗ്രാമിന് വേദിയാകുന്നത് ഷില്ലോങ്ങാണ്. ഷില്ലോങ് എവിടെയാണ്? മേഘാലയയിലാണ്. പ്യൂമ ഇന്ത്യ പുതിയ ബ്രാൻഡ് അംബാസഡറായി നിയമിച്ച ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം ആരാണ്? ഹർമൻപ്രീത് കൗറാണ്. പ്യൂമ ഇന്ത്യ പുതിയ ബ്രാൻഡ് അംബാസഡറായി നിയമിച്ച ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരമാണ് ഹർമൻപ്രീത് കൗർ. 2023 ജനുവരിയിൽ കൊല്ലപ്പെട്ട ഒഡീഷ ആരോഗ്യമന്ത്രിയാണ് ആരെ? നബാ കിഷോർ. 2023 ജനുവരിയിൽ കൊല്ലപ്പെട്ട ഒഡീഷ ആരോഗ്യമന്ത്രിയാണ് നബാ കിഷോർ. ഒഡീഷ സംസ്ഥാനത്തെ വധിക്കപ്പെടുന്ന ആദ്യ മന്ത്രിയാണ് നബാ കിഷോർ. ഓർത്തുക, 2023 ജനുവരിയിൽ കൊല്ലപ്പെട്ട ഒഡീഷ ആരോഗ്യമന്ത്രിയാണ് നബാ കിഷോർ. ചെക്ക് റിപ്പബ്ലിക്കിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? പീറ്റർ പവൽനെയാണ്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് പീറ്റർ പവൽനെയാണ്. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റ് ഓർഗനൈസേഷൻ എന്ന് വെച്ചാൽ നാറ്റോ സൈനിക സമിതിയുടെ മുൻ ചെയർമാനായിരുന്നു ഇദ്ദേഹം. 5th ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയാകുന്നത് ഭോപ്പാലാണ്. ഭോപ്പാൽ എവിടെയാണ്? മധ്യപ്രദേശാണ്. 5th ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയാകുന്നത് എവിടെയാണ്? ഭോപ്പാലാണ്. 2023 ജനുവരിയിൽ രാജിവെച്ച ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിന്റെ പരിശീലകൻ ആരാണ്? ഗ്രഹാം റീഡ് ആണ്. 2023 ജനുവരിയിൽ രാജിവെച്ച ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിന്റെ മുഖ്യ പരിശീലകനാണ് ഗ്രഹാം റീഡ്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റിലെ 2022 മികച്ച പുരുഷ താരത്തിനുള്ള അലൻ ബോർഡർ മെഡൽ നേടിയ ക്രിക്കറ്റ് താരം. സ്റ്റീവ് സ്മിത്ത്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റിലെ 2022 മികച്ച പുരുഷ താരത്തിനുള്ള അലൻ ബോർഡർ മെഡൽ നേടിയ ക്രിക്കറ്റ് താരം ആരാണ് സ്റ്റീവ് സ്മിത്ത് ആണ്. മികച്ച വനിതാ താരത്തിനുള്ള ബെലിൻഡ ക്ലാർക്ക് മെഡൽ നേടിയ ക്രിക്കറ്റ് താരം ആരാണ്? ബെത്ത് മൂണി. മികച്ച വനിതാ താരത്തിലുള്ള ബെലിൻഡ ക്ലാർക്ക് മെഡൽ നേടിയ ക്രിക്കറ്റ് താരമാണ് ബെത്ത് മൂണി. ക്രിക്കറ്റ് ഓസ്ട്രേലിയ നൽകുന്ന 2023 ഏറ്റവും മികച്ച പുരുഷ ടെസ്റ്റ് കളിക്കാരനുള്ള ആദ്യ ഷെയ്ൻ വോൺ അവാർഡ് നേടിയത് ആരാണ്? ഉസ്മാൻ കവാജയാണ്. ക്രിക്കറ്റ് ഓസ്ട്രേലിയ നൽകുന്ന 2023 ഏറ്റവും മികച്ച പുരുഷ ടെസ്റ്റ് കളിക്കാരനുള്ള ആദ്യ ഷെയ്ൻ വോൺ അവാർഡ് നേടിയത് ഉസ്മാൻ കവാജയ്ക്കാണ്. ക്രിക്കറ്റ് ഓസ്ട്രേലിയ നൽകുന്ന പുരുഷ ഏകദിന താരത്തിനുള്ള അവാർഡ് ലഭിച്ചത് ഡേവിഡ് വാർണറാണ്. ക്രിക്കറ്റ് ഓസ്ട്രേലിയ നൽകുന്ന പുരുഷ ഏകദിന താരത്തിനുള്ള അവാർഡ് ലഭിച്ചത് ഡേവിഡ് വാർണർക്കാണ്. അതേപോലെ ക്രിക്കറ്റ് ഓസ്ട്രേലിയ നൽകുന്ന വനിതാ ഏകദിന താരത്തിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ബെത്ത് മൂണിക്കാണ്. ക്രിക്കറ്റ് ഓസ്ട്രേലിയ നൽകുന്ന
വനിതാ ഏകദിന താരത്തിനുള്ള അവാർഡ് ലഭിച്ചത് ബെത്ത് മോണിക്കാണ്. പ്രഥമ ഇന്റർനാഷണൽ തിയേറ്റർ സ്കൂൾ ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. പ്രഥമ ഇന്റർനാഷണൽ തിയേറ്റർ സ്കൂൾ ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. സ്കൂൾ ഓഫ് ഡ്രാമ ആൻഡ് ഫൈനാൻസ് ഡയറക്ടർ ആരാണ്? ഡോക്ടർ അഭിലാഷ് പിള്ളയാണ്. സ്കൂൾ ഓഫ് ഡ്രാമ ആൻഡ് ഫൈനാൻസ് ഡയറക്ടർ ആരാണ്? ഡോക്ടർ അഭിലാഷ് പിള്ളയാണ്. 2023 ജനുവരിയിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും നിയമജ്ഞനുമായ വ്യക്തിയാണ് ശാന്തി ഭൂഷൺ. 2023 ജനുവരിയിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും അതേപോലെ നിയമജ്ഞനുമായ വ്യക്തിയാണ് ശാന്തി ഭൂഷൺ. ശാന്തി ഭൂഷൺ 1977 മുതൽ 1980 വരെ രാജ്യസഭാ അംഗമായിരുന്നു. മൊറാർജി ദേശായി മന്ത്രിസഭ, അതായത് 1977, 1979 ആ കാലഘട്ടങ്ങളിൽ മന്ത്രിസഭയിൽ നിയമവകുപ്പ് മന്ത്രിയായിരുന്നു. അതേപോലെ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു ശാന്തി ഭൂഷൺ. അതേപോലെ 1974 ഇന്ദിരാഗാന്ധിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തെ ചോദ്യം ചെയ്ത് രാജ്നാരായണൻ അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഹാജരായത് ശാന്തി ഭൂഷൺ ആയിരുന്നു. 44 ഭരണഘടന ഭേദഗതി അവതരിപ്പിച്ചത് ഇദ്ദേഹമാണ്. അതേപോലെ ഇന്ദിരാഗാന്ധി സർക്കാർ കൊണ്ടുവന്ന 42 ഭരണഘടന ഭേദഗതിയിലെ വിവിധ വ്യവസ്ഥകൾ റദ്ദാക്കുകയായിരുന്നു 44 ഭരണഘടന ഭേദഗതി. ഇദ്ദേഹത്തിൻ്റെ ആത്മകഥ കോർട്ടിംഗ് ഡെസ്റ്റിനി എന്നാണ്. കോർട്ടിംഗ് ഡെസ്റ്റിനി എ മെമ്മോയിർ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ആത്മകഥ. അതേപോലെ വേറൊന്നും കൂടിയുണ്ട്, മൈ സെക്കൻഡ് ഇന്നിങ്സ്. ആന്ധ്രാപ്രദേശിൻ്റെ പുതിയ തലസ്ഥാനമാകുന്ന നഗരം വിശാഖപട്ടണം. ഇന്ത്യൻ വ്യോമസേനയുടെ പുതിയ ഉപമേധാവിയായി നിയമിതനാകുന്നത് എയർ മാർഷൽ എ പി സിംഗ് ആണ്. ജനുവരിയിൽ വിടവാങ്ങിയ പ്രശസ്ത കർണാടക സംഗീതജ്ഞയാണ് സി ലളിത. 2023 ജനുവരിയിൽ വിടവാങ്ങിയ പ്രശസ്ത കർണാടക സംഗീതജ്ഞയാണ് സി ലളിത. ബോംബെ സഹോദരിമാർ എന്ന പേരിൽ പ്രശസ്തരായ കർണാടക സംഗീതജ്ഞരിൽ ഒരാളാണ് സി ലളിത. സഹോദരി ആരാണ്? സി സരോജയാണ്. അപ്പോൾ ഇവരുടെ സഹോദരിയാണ് സി ലളിതയുടെ സഹോദരിയാണ് സി സരോജ. ബോംബെ സഹോദരിമാർ എന്ന പേരിൽ പ്രശസ്തരായ കർണാടക സംഗീതജ്ഞരിൽ ഒരാളാണ് സി ലളിത. ഇവരുടെ സഹോദരിയാണ് സി സരോജ. 2004 സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചു. അതേപോലെ 2019 എം എസ് സുബ്ബലക്ഷ്മി അവാർഡ് തമിഴ്നാട് ഗവൺമെൻറ് നൽകി. അതേപോലെ 2020 ബോംബെ സഹോദരിമാരെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. ഇന്ത്യ യു കെ അച്ചീവേഴ്സ് പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ഇന്ത്യ യു കെ അച്ചീവേഴ്സ് പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. യു കെയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സംഘടനയായ നാഷണൽ ഇന്ത്യൻ സ്റ്റുഡൻറ് ആൻഡ് അലുമിനി യൂണിയനാണ് പുരസ്കാരം നൽകുന്നത്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കൂവം നദിയാണ്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കൂവം നദിയാണ്. ചെന്നൈ നഗരത്തിലൂടെ ഒഴുകുന്ന നദിയാണ് കൂവം നദി. ഗുജറാത്തിലെ സബർമതി രണ്ടാം സ്ഥാനത്തും അതേപോലെ ഉത്തർപ്രദേശിലെ ബഹേല നദി മൂന്നാം സ്ഥാനത്തുമാണ്. അപ്പോൾ ഗുജറാത്തിലെ സബർമതി രണ്ടാം സ്ഥാനത്തും ഉത്തർപ്രദേശിലെ ബഹേല നദി മൂന്നാം സ്ഥാനത്തുമാണ്. ഇസ്ലാം ഭീതി തടയാനും രാജ്യത്തെ മുസ്ലിം ജനതയെ സംരക്ഷിക്കാൻ പദ്ധതി ആസൂത്രണം ചെയ്യാനുമായി 2023 ജനുവരിയിൽ ഉപദേശകയെ നിയമിച്ച രാജ്യമാണ് കാനഡ. ഇസ്ലാം ഭീതി തടയാനും രാജ്യത്തെ മുസ്ലിം ജനതയെ സംരക്ഷിക്കാൻ പദ്ധതി ആസൂത്രണം ചെയ്യാനായി 2023 ജനുവരിയിൽ ഉപദേശകയെ നിയമിച്ച രാജ്യം ഏതാണ്? കാനഡയാണ്. സാമൂഹിക പ്രവർത്തകയും മാധ്യമ പ്രവർത്തകയുമായ അമീറ എൽ ഖവാബിയെയാണ് ഉപദേശകയായി നിയമിച്ചത്. സാമൂഹിക പ്രവർത്തകയും മാധ്യമ പ്രവർത്തകയുമായ അമീറ എൽ ഖവാബിയെയാണ് ഉപദേശക സമിതിയായി നിയമിച്ചത്. 2023 ലണ്ടൻ മാരത്തോണിന് ശേഷം വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ച ദീർഘദൂര ഓട്ടത്തിലെ ഇതിഹാസ താരമാണ് മോ ഫറ. 2023 ലണ്ടൻ മാരത്തോണിന് ശേഷം വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ച ദീർഘദൂര ഓട്ടത്തിലെ ഇതിഹാസ താരമാണ് മോ ഫറ. ബ്രിട്ടീഷ് ദീർഘദൂര ഓട്ടക്കാരനാണ്. ഇദ്ദേഹം നാല് തവണ ഒളിമ്പിക്സ് മെഡൽ നേടി. ബ്രിട്ടന് വേണ്ടി 2012 ലണ്ടൻ ഒളിമ്പിക്സിലും 2016 റിയോ ഒളിമ്പിക്സിലും ഇരട്ട സ്വർണം നേടി ചരിത്രം കുറിച്ച താരമാണ് ഫറ. ബ്രിട്ടന് വേണ്ടി 2012 ലണ്ടൻ ഒളിമ്പിക്സിലും അതേപോലെ 2016 റിയോ ഒളിമ്പിക്സിലും ഇരട്ട സ്വർണം നേടി ചരിത്രം കുറിച്ച താരമാണ് ഫറ. 5000 മീറ്ററിലും 10000 മീറ്ററിലുമാണ് താരം സ്വർണം നേടിയത്.
2023-24 വർഷങ്ങളിലെ ക്ലബ്ബ് വോളിബോൾ ലോക ചാമ്പ്യൻഷിപ്പുകൾക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. 2023-24 വർഷങ്ങളിലെ ക്ലബ്ബ് വോളിബോൾ ലോക ചാമ്പ്യൻഷിപ്പുകൾക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. ആദ്യമായാണ് ഇന്ത്യ ക്ലബ്ബ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് വരുന്നത്. അപ്പോൾ ആന്ധ്രാപ്രദേശിലെ പുതിയ തലസ്ഥാനം ഏതാണ്? വിശാഖപട്ടണമാണ്. വിശാഖപട്ടണം. അർജുനൻ മാസ്റ്റർ ഫൗണ്ടേഷൻ്റെ 3-ാമത് അർജുനോപഹാരം പുരസ്കാരത്തിന് അർഹനായത് വിദ്യാധരൻ മാസ്റ്ററാണ്. അർജുനൻ മാസ്റ്റർ ഫൗണ്ടേഷൻ്റെ 3-ാമത് അർജുനോപഹാരം പുരസ്കാരത്തിന് അർഹനായത് വിദ്യാധരൻ മാസ്റ്ററാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ലഹരിക്കടത്ത് തടയാൻ എക്സൈസ് വകുപ്പ് ആരംഭിച്ച സ്ക്വാഡാണ് കെമു, KEMU, കേരള എക്സൈസ് മൊബൈൽ ഇൻ്റർവെൻഷൻ യൂണിറ്റ് എന്നാണ് ഫുൾ ഫോം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ലഹരിക്കടത്ത് തടയാൻ എക്സൈസ് വകുപ്പ് ആരംഭിക്കുന്ന സ്ക്വാഡാണ് കെമു, കേരള എക്സൈസ് മൊബൈൽ ഇൻ്റർവെൻഷൻ യൂണിറ്റ്. ഡോക്ടർ VG സോമാനിയുടെ പകരക്കാരനായി ഡ്രഗ്സ് കൺട്രോൾ ജനറൽ ഓഫ് ഇന്ത്യയായി UPSC ശുപാർശ ചെയ്തത് രാജീവ് സിംഗ് രഘുവംശിയെയാണ്. ഡോക്ടർ VG സോമാനിയുടെ പകരക്കാരനായി ഡ്രഗ്സ് കൺട്രോൾ ജനറൽ ഓഫ് ഇന്ത്യയായി UPSC ശുപാർശ ചെയ്തത് രാജീവ് സിംഗ് രഘുവംശിയെയാണ്. ഇന്ത്യയിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബജറ്റ് അവതരിപ്പിച്ചതാരാണ്? നിർമ്മലാ സീതാരാമനാണ്. എത്ര മിനിറ്റാണ്? 87 മിനിറ്റാണ്. 2023-24 ബജറ്റിലാണ് ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബജറ്റ് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചത്. 87 മിനിറ്റ്. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച 5-ാമത്തെ ബജറ്റാണ് 2023-24 കാലഘട്ടത്തിലെ ബജറ്റ്. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച 5-ാമത്തെ ബജറ്റാണ് ഈ ഒരു 2023-24 ബജറ്റ്. ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള ബജറ്റ് അവതരിപ്പിച്ചതും നിർമ്മലാ സീതാരാമൻ തന്നെയാണ്. 2020-ൽ 2 മണിക്കൂറും 40 മിനിറ്റുമാണ് അതിൻ്റെ ദൈർഘ്യം. ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള ബജറ്റ് അവതരിപ്പിച്ചത് നിർമ്മലാ സീതാരാമൻ തന്നെയാണ്. 2020-ൽ 2 മണിക്കൂറും 40 മിനിറ്റുമാണ് അതിൻ്റെ ദൈർഘ്യം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ 100-ാം വാർഷികത്തിലേക്കുള്ള ശേഷിക്കുന്ന കാലം അമൃതകാൽ എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ 100-ാം വാർഷികത്തിലേക്കുള്ള ശേഷിക്കുന്ന കാലം അമൃതകാൽ എന്നറിയപ്പെടുന്നു. അമൃതകാലത്തിലേക്ക് ഇന്ത്യയെ നയിക്കുന്ന 7 മുൻഗണന പദ്ധതികൾ ഏതൊക്കെയാണ്? എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനം, അതേപോലെ അവസാന ആളിലും ഗുണഫലം എത്തിക്കുക, അടിസ്ഥാന സൗകര്യ വികസനം, സാധ്യതകൾ വിനിയോഗിക്കൽ, ഹരിത വളർച്ച, അതേപോലെ യുവശക്തി, സാമ്പത്തിക മേഖല. അപ്പോൾ അമൃതകാലത്തിലേക്ക് ഇന്ത്യയെ നയിക്കുന്ന 7 മുൻഗണന പദ്ധതികളാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനം, അവസാന ആളിലും ഗുണഫലം എത്തിക്കുക, അതേപോലെ അടിസ്ഥാന സൗകര്യ വികസനം, അതേപോലെ സാധ്യതകൾ വിനിയോഗിക്കൽ, ഹരിത വളർച്ച, യുവശക്തി, സാമ്പത്തിക മേഖല. സർക്കാർ ഉദ്യോഗസ്ഥരുടെ തൊഴിൽ ശേഷിയും നൈപുണ്യവും വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ഹൈക്കോട്ട് കർമ്മയോഗി. സർക്കാർ ഉദ്യോഗസ്ഥരുടെ തൊഴിൽ ശേഷിയും നൈപുണ്യവും വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ഹൈക്കോട്ട് കർമ്മയോഗി. 2047-നകം ഏത് രോഗം തുടച്ചു നീക്കുമെന്നും രോഗബാധിതരാകാൻ സാധ്യതയുള്ള 7 കോടി ജനങ്ങളിൽ 40 വയസ്സുവരെ രോഗനിർണയ പരിശോധന നടത്തുമെന്നും ബജറ്റ് പ്രഖ്യാപനം നടത്തിയത് ഏത് രോഗത്തെയാണ്? അരിവാൾ രോഗം തുടച്ചു നീക്കാനാണ്. അരിവാൾ രോഗം അല്ലെങ്കിൽ സിക്കിൾ സെൽ അനീമിയ. 2047-നകം ഏത് രോഗം തുടച്ചു നീക്കുമെന്നും രോഗബാധിതരാകാൻ സാധ്യതയുള്ള 7 കോടി ജനങ്ങളിൽ 40 വയസ്സുവരെ രോഗനിർണയ പരിശോധന നടത്തുമെന്ന് ബജറ്റ് പ്രഖ്യാപനം നടത്തിയത് അരിവാൾ രോഗത്തെയാണ്. സിക്കിൾ സെൽ അനീമിയ, അരിവാൾ രോഗം അല്ലെങ്കിൽ സിക്കിൾ സെൽ അനീമിയ. ആദിവാസി വിഭാഗങ്ങളുടെ വികസനത്തിനും ഉന്നമനത്തിനുമായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി PVTG, പെർട്ടിക്കുലറി വളനറബിൾ ട്രൈബൽ ഗ്രൂപ്പ്സ് എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. പെർട്ടിക്കുലറി വളനറബിൾ ട്രൈബൽ ഗ്രൂപ്പ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ PVTG കമ്മ്യൂണിറ്റികൾ ഉള്ള സംസ്ഥാനം ഒഡീഷയാണ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ PVTG കമ്മ്യൂണിറ്റികൾ ഉള്ള സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്. അടുത്തതായിട്ട് 2023-24 ബജറ്റ് എസ്റ്റിമേറ്റ് നോക്കാം. വായ്പകൾ ഒഴികെയുള്ള മൊത്തം വരവും മൊത്തം ചെലവും യഥാക്രമം 27.2 ലക്ഷം കോടി രൂപയായും 45 ലക്ഷം കോടി രൂപയായുമാണ് കണക്കാക്കിയിരിക്കുന്നത്. നെറ്റ് നികുതി വരുമാനം 23.3 ലക്ഷം കോടി രൂപയായി കണക്കാക്കിയിട്ടുണ്ട്. നെറ്റ് നികുതി വരുമാനം 23.3 ലക്ഷം കോടി രൂപയായി കണക്കാക്കിയിട്ടുണ്ട്. ധനക്കമ്മി മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിൻ്റെ 5.9% കണക്കാക്കിയിരിക്കുന്നത്. ധനക്കമ്മി മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിൻ്റെ 5.9% കണക്കാക്കിയിരിക്കുന്നത്. 2025-26 ധനക്കമ്മി GDPയുടെ 4.5% താഴെ കൊണ്ടുവരും എന്നാണ് പ്രഖ്യാപിച്ചത്. 2025-26
ജനക്കമ്മി ജി ഡി പിയുടെ 4.5% താഴെ കൊണ്ടുവരും എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് വ്യക്തിഗത ആദായ നികുതിയാണ്. വ്യക്തിഗത ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് 5 പ്രധാന പ്രഖ്യാപനങ്ങളാണുള്ളത്. പുതിയ നികുതി വ്യവസ്ഥയിലെ റിബേറ്റ് പരിധി 7 ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചു. അതായത് 7 ലക്ഷം രൂപ വരെ വരുമാനമുള്ള പുതിയ നികുതി വ്യവസ്ഥയിലെ വ്യക്തികൾക്ക് ഒരു നികുതിയും നൽകേണ്ടതില്ല. സ്ലാബുകളുടെ എണ്ണം 5 ആക്കിയും നികുതി ഇളവ് പരിധി 3 ലക്ഷം രൂപയാക്കി ഉയർത്തിയും പുതിയ വ്യക്തിഗത നികുതി വ്യവസ്ഥയിലെ നികുതി ഘടനയിൽ മാറ്റം വരുത്തി. പുതിയ നികുതി സമ്പ്രദായത്തിലുള്ള എല്ലാ നികുതിദായകർക്കും ഇത് വലിയ ആശ്വാസം നൽകും. ഡിജിറ്റൽ ഇടപാടുകളിൽ പാൻ കാർഡ് പൊതു തിരിച്ചറിയൽ രേഖയാകും. കേന്ദ്ര സർക്കാർ ഓൺലൈൻ ഗെയിം വരുമാനത്തിന് നിശ്ചയിച്ച നികുതി നിരക്കത്തിലാണ് 30%. ഫെബ്രുവരിയിൽ അന്തരിച്ച ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് പരിമൾ ഡേ. പരിമൾ ഡേ 1966 കാലാലംപൂറിൽ നടന്ന മെർദേക്ക കപ്പിൽ ഇന്ത്യ വെങ്കല മെഡൽ നേടിയപ്പോൾ ടീമിൽ അംഗമായിരുന്നു ഇദ്ദേഹം. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2, 2023 പ്രമേയം എന്താണ്? ഇത് തണ്ണീർത്തടം പുനഃസ്ഥാപനത്തിനുള്ള സമയമാണ് എന്നാണ്. രണ്ടായിരത്തി 2023 ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം. ഇപ്പോൾ ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2. 2020 ഇന്ത്യക്കാരുടെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറിന് അർഹനായതാരാണ്? ശുഭ്മാൻ ഗില്ലാണ്, 126 റൺസാണ്. 2020 ഇന്ത്യക്കാരുടെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറിന് അർഹനായത് ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്, 126 റൺസാണ്. ഇന്ത്യക്കായി 2020 ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരം ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ചരിത്രത്തിൽ 3 ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി ഇന്ത്യൻ ഓപ്പണർ ശുഭ്മാൻ ഗിൽ മാറിയിരിക്കുന്നു. 23 വയസ്സും 146 ദിവസവും പ്രായമുള്ളപ്പോഴാണ് എല്ലാ ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന നേട്ടം ശുഭ്മാനിൽ സ്വന്തമാക്കിയത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന 8-ാമത്തെ ഇന്ത്യൻ താരമാണ് ശുഭ്മാൻ ഗില്ല്, 5-ാമത്തെ താരമാണ്. അപ്പോൾ ഇതിനു മുമ്പ് ആരൊക്കെയായിരുന്നു നേടിയിട്ടുള്ളത്? രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, സുരേഷ് റൈന, KL രാഹുൽ. അപ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന 5-ാമത്തെ താരമാണ് ശുഭ്മാൻ ഗില്ല്. അതേപോലെ മറ്റു താരങ്ങൾ ആരൊക്കെയാണ്? രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, സുരേഷ് റൈന, KL രാഹുൽ. ഇന്ത്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ഷെയ്ഖ് സൽമാൻ ബിൻ ഇബ്രാഹിം അൽ ഖലീഫയാണ്. ഇന്ത്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖ് സൽമാൻ ബിൻ ഇബ്രാഹിം അൽ ഖലീഫയാണ്. 2022 OV വിജയൻ സ്മാരക പുരസ്കാര ജേതാക്കളെയാണ് ഇനി നോക്കുന്നത്. മികച്ച നോവൽ വിഭാഗത്തിൽ അവാർഡിന് അർഹനായതാരാണ്? PF മാത്യൂസ് ആണ്. അദ്ദേഹത്തിൻ്റെ കൃതി അടിയാളപ്രേതം. കഥാവിഭാഗത്തിൽ അവാർഡിന് അർഹനായതാരാണ്? PM ദേവദാസ് ആണ്. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് കാടിന് നടുക്കൊരു മരം. അതേപോലെ യുവ കഥാ പുരസ്കാരം അർഹനായത് നിധിൻ ആണ്. അദ്ദേഹത്തിൻ്റെ കഥയാണ് ചാച്ചൻ. അടുത്തതായിട്ട് പൂനെ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇന്ത്യൻ സിനിമ വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള സിനിമയാണ് പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി. പൂനെ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇന്ത്യൻ സിനിമ വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള സിനിമയാണ് പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി. സംവിധാനം ജയരാജ്. 9-ാമത് കലിംഗ സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത് എവിടെയാണ്? ഭുവനേശ്വർ എവിടെയാണ്? ഒഡീഷയിലാണ് കേട്ടോ. ഡൽഹി ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ജനങ്ങളുമായുള്ള ആശയവിനിമയം സുഗമം ആക്കുന്നതിന് അവതരിപ്പിച്ച വാട്സപ്പ് ചാറ്റ് ബോട്ടാണ് ബാൽമിത്ര. ഡൽഹി ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ജനങ്ങളുമായുള്ള ആശയവിനിമയം സുഗമം ആക്കുന്നതിന് അവതരിപ്പിച്ച വാട്സപ്പ് ചാറ്റ് ബോട്ടാണ് ബാൽമിത്ര. ഏഷ്യയിലെ തന്നെ ആദ്യ ഫ്ലോട്ടിംഗ് ഫെസ്റ്റിവൽ എവിടെയാണ്? ഗാന്ധി സാഗർ ഫ്ലോട്ടിംഗ് ഫെസ്റ്റിവലാണ്. ഇത് മധ്യപ്രദേശിലാണ് ഗാന്ധി സാഗർ ഫ്ലോട്ടിംഗ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് പ്രകാരം ലഡാക്കിലെ ആദ്യ ജൈവ വൈവിധ്യ പൈതൃക സ്ഥലമായി നിർദ്ദേശിക്കപ്പെട്ടത് ഏതാണ്? യായാൽസോ തടാകം. ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി
ആക്ട് പ്രകാരം ലഡാക്കിലെ ആദ്യ ജൈവ വൈവിധ്യ പൈതൃക സ്ഥലമായി നിർദ്ദേശിക്കപ്പെട്ടത് യായാസ്ലോ തടാകം യായാൽസോ തടാകം. രാജ്യത്ത് സിനിമാ തിയേറ്ററുള്ള ആദ്യ വിമാനത്താവളം ഏതാണ്? ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. രാജ്യത്ത് സിനിമാ തിയേറ്ററുള്ള ആദ്യ വിമാനത്താവളം ഏതാണ്? ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളം ആണ്. 2025 മാഡ്രിഡ് അന്താരാഷ്ട്ര പുസ്തകമേളയിൽ തീം കൺട്രി ആവുന്നത് ഇന്ത്യയാണ്. 2025 മാഡ്രിഡ് അന്താരാഷ്ട്ര പുസ്തകമേളയിൽ തീം കൺട്രി ആവുന്നത് ഇന്ത്യയാണ്. അതേപോലെ കൊൽക്കത്തയിൽ നടക്കുന്ന 46th അന്താരാഷ്ട്ര കൊൽക്കത്ത പുസ്തകമേളയിൽ തീം കൺട്രി ഏതാണ്? സ്പെയിനാണ്. കൊൽക്കത്തയിൽ നടക്കുന്ന 46th അന്താരാഷ്ട്ര കൊൽക്കത്ത പുസ്തകമേളയിൽ തീം കൺട്രി ഏതാണ്? സ്പെയിനാണ്. ഫ്രഞ്ച് സർക്കാരിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ ഡി ഓർ പുരസ്കാരം ലഭിച്ച ISRO മുൻ മിഷൻ ഡയറക്ടർ ആരാണ്? ഡോക്ടർ VR ലളിതാംബിക. ഫ്രഞ്ച് സർക്കാരിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ ഡി ഓർ പുരസ്കാരം ലഭിച്ച ISRO മുൻ മിഷൻ ഡയറക്ടറാണ് ഡോക്ടർ VR ലളിതാംബിക. അമേരിക്കയിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്ന ഡ്രോണുകൾ ഏതാണ്? MQ-9B പ്രെഡേറ്റർ ഡ്രോണാണ്. അപ്പോൾ അമേരിക്കയിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്ന ഡ്രോണാണ് MQ-9B പ്രെഡേറ്റർ ഡ്രോൺ. ലേസർ നിയന്ത്രിത ബോംബുകൾ അതേപോലെ ഹെൽഫയർ മിസൈലുകൾ എന്നിവ വഹിക്കാൻ കെൽപ്പുള്ള ഡ്രോണുകളാണിവ. ലേസർ നിയന്ത്രണ ബോംബുകൾ അതേപോലെ ഹെൽഫയർ മിസൈലുകൾ എന്നിവ വഹിക്കാൻ കെൽപ്പുള്ള ഡ്രോണുകളാണിവ. ലോകത്തിലാദ്യമായി ഡ്രൈവർലെ ബസ് സർവീസ് ആരംഭിക്കാൻ തയ്യാറെടുക്കുന്ന രാജ്യം ഏതാണ്? സ്കോട്ട്ലാൻഡാണ്. ലോകത്തിലാദ്യമായി ഡ്രൈവർലെ ബസ് സർവീസ് ആരംഭിക്കാൻ തയ്യാറെടുക്കുന്ന രാജ്യം ഏതാണ്? സ്കോട്ട്ലാൻഡാണ്. പൂർണ്ണമായും വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന നാസ നിർമ്മിച്ച വിമാനമാണ് X-57. പൂർണ്ണമായും വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന നാസ നിർമ്മിച്ച വിമാനമാണ് X-57. ഇക്വറ്റോറിയൽ ഗിനിയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി നിയമിതയായത് ആരാണ്? മാനുവേല റോക്ക ബോട്ടെ. ഇക്വറ്റോറിയൽ ഗിനിയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി നിയമിതയായത് ആരാണ്? മാനുവേല റോക്ക ബോട്ടെ. T20 ചരിത്രത്തിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ ബൗളർ ആയത് ആരാണ്? യശ്വരേന്ദ്ര ചഹലാണ്. 91 വിക്കറ്റാണ്. T20 ചരിത്രത്തിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ ബൗളറാണ് യശ്വേന്ദ്ര ചഹൽ. 91 വിക്കറ്റാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഭുവനേശ്വർ കുമാറാണ്. 90 വിക്കറ്റാണ്. മൂന്നാം സ്ഥാനത്ത് അശ്വിനാണ്. 72 വിക്കറ്റ്. നാട്ടിൽ തുടർച്ചയായി നടന്ന 25 ക്രിക്കറ്റ് പരമ്പരകളിൽ തോൽവിയറിയാത്ത ടീം എന്ന റെക്കോർഡ് നേടിയത് ഇന്ത്യയാണ്. നാട്ടിൽ തുടർച്ചയായി നടന്ന ഇരുപത്തിയഞ്ച് ക്രിക്കറ്റ് പരമ്പരകളെ തോൽവി അറിയാത്ത ടീം എന്ന റെക്കോർഡ് നേടിയത് ഇന്ത്യയാണ്. സ്വന്തം നാട്ടിൽ നടന്ന T20 ക്രിക്കറ്റിൽ 50th വിജയം നേടുന്ന ആദ്യ ടീമും ഇന്ത്യ തന്നെയാണ്. സ്വന്തം നാട്ടിൽ നടന്ന T20 ക്രിക്കറ്റിൽ 50th വിജയം നേടുന്ന ആദ്യ ടീം ആയതും ഇന്ത്യയാണ്. തൊട്ടുപിറകെ ന്യൂസിലാൻഡാണ്, 42 വിജയം. അതേപോലെ അതിൻ്റെ തൊട്ടുപിറകെ ദക്ഷിണാഫ്രിക്കയാണ്, 37 വിജയം. അതിൻ്റെ തൊട്ടുപിറകെ ഓസ്ട്രേലിയയാണ്, 36 വിജയം. 2023 മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൻ്റെ ഭാഗമായുള്ള മാതൃഭൂമി ബുക്ക് ഓഫ് ദി ഇയർ പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരിയാണ് പെക്കി മോഹൻ. അവരുടെ കൃതിയാണ് വാണ്ടറേഴ്സ്, അതേപോലെ കിങ്സ് ആൻഡ് മർജൻസ്. 2023 മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൻ്റെ ഭാഗമായുള്ള മാതൃഭൂമി ബുക്ക് ഓഫ് ദി ഇയർ പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരിയാണ് പെഗ്ഗി മോഹൻ. അവരുടെ കൃതിയാണ് വാണ്ടറേഴ്സ്, അതേപോലെ കിങ്സ് ആൻഡ് മർജൻറ്. 2023 ജയ്പൂർ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഗോൾഡൻ ക്യാമൽ അവാർഡിന് അർഹമായ മലയാള ചലച്ചിത്രമാണ് അവനോവിലോന. സംവിധാനം ദിബേഷും അതേപോലെ ഷെറി ഗോവിന്ദും. 2023 ജയ്പൂർ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഗോൾഡൻ ക്യാമൽ അവാർഡിന് അർഹമായ മലയാള ചലച്ചിത്രമാണ് അവനോവിലോന. സംവിധാനം ദിബേഷും അതേപോലെ ജെറി ഗോവിന്ദും. 2023 ഫെബ്രുവരി 2, 2023-24 വർഷത്തെ കേരള ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിച്ചതാരാണ്? KN ബാലഗോപാലാണ്.
2023 ഫെബ്രുവരി 2 2023-24 വർഷത്തെ കേരള ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിച്ചതാണ് കെ എൻ ബാലഗോപാൽ. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ 2023-24 കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് മേക്കിംഗ് കേരള. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ 2023-24 കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് മേക്ക് ഇൻ കേരള. എല്ലാവരുടെയും വീടുകളിലെത്തി കാഴ്ച പരിശോധിക്കാൻ കേരള സർക്കാർ 2023 ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് നേർക്കാഴ്ച. ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. എല്ലാവരുടെയും വീടുകളിലെത്തി കാഴ്ച പരിശോധിക്കാൻ കേരള സർക്കാർ 2023 ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് നേർക്കാഴ്ച. 2023 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗായികയാണ് വാണി ജയറാം. 2023 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗായികയാണ് വാണി ജയറാം. കലൈവാണി എന്നാണ് മാതാപിതാക്കൾ നൽകിയ പേര്. രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. 2023 രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. 1971 പുറത്തിറങ്ങിയ ഗുഡ് ഡി എന്ന ചിത്രത്തിൽ വസന്ത് ദേശായി സംഗീതം നിർവഹിച്ച ബോലേ രേ പപ്പി എന്ന ഗാനമാണ് ആദ്യം ആലപിച്ചത്. 1971 പുറത്തിറങ്ങിയ ഗുഡ് ഡി എന്ന ചിത്രത്തിൽ വസന്ത് ദേശായി സംഗീതം നിർവഹിച്ച ബോലേ രേ പപ്പി എന്ന ഗാനമാണ് ആദ്യം ആലപിച്ചത്. മലയാളത്തിലെ സ്വപ്നം എന്ന ചിത്രത്തിന് വേണ്ടി സലിൽ ചൗധരി ഈണമിട്ട സൗരയൂഥത്തിൽ വിടർന്നൊരു എന്ന ഗാനമാണ് ആദ്യം പാടിയത്. മൂന്ന് തവണ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. 1975 1980 1991 മൂന്ന് തവണയാണ് മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത്. 1975, 1980, 1991 എം എസ് വിശ്വനാഥൻ സംഗീത സംവിധാനം നിർവഹിച്ച അപൂർവ രാഗങ്ങൾ എന്ന തമിഴ് ചിത്രത്തിലെയും കെ വി മഹാദേവൻ ഈണമിട്ട ശങ്കരാഭരണം അതേപോലെ സ്വാതി കിരണം എന്നീ തെലുങ്ക് ചിത്രങ്ങളിലെയും ഗാനങ്ങളാണ് ദേശീയ പുരസ്കാരത്തിന് അർഹമാക്കിയത്. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മോർണിംഗ് കൺസൾട്ട് 2023 നടത്തിയ സർവേയിൽ ലോകത്തെ ഏറ്റവും ജനപ്രിയ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് നരേന്ദ്രമോദിയാണ്. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മോർണിംഗ് കൺസൾട്ട് 2023 നടത്തിയ സർവേയിൽ ലോകത്തിലെ ഏറ്റവും ജനപ്രിയ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് നരേന്ദ്രമോദിയാണ്. ഹിമാചൽ പ്രദേശിലെ കൽക്ക ഷിംല പൈതൃക പാതയിൽ 2023 ഡിസംബറിൽ ഓടിക്കാൻ ഉദ്ദേശിക്കുന്ന തദ്ദേശീയമായി നിർമ്മിച്ച പരിസ്ഥിതി സൗഹൃദ മലിനീകരണ രഹിത ഹൈഡ്രജൻ ട്രെയിനുകളാണ് വന്ദേ മെട്രോ എന്ന് പറയുന്നത്. ഹിമാചൽ പ്രദേശിലെ കൽക്ക ഷിംല പൈതൃക പാതയിൽ 2023 ഡിസംബറിൽ ഓടിക്കാൻ ഉദ്ദേശിക്കുന്ന തദ്ദേശീയമായി നിർമ്മിച്ച പരിസ്ഥിതി സൗഹൃദ മലിനീകരണ രഹിത ഹൈഡ്രജൻ ട്രെയിനുകളാണ് വന്ദേ മെട്രോ. 2023 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത തെന്നിന്ത്യൻ ചലച്ചിത്ര സംവിധായകനാണ് കെ വിശ്വനാഥ്. അതേപോലെ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം ഏതാണ്? ആത്മഗൗരവം. തെലുങ്കിലാണ് ആത്മഗൗരവം തെലുങ്ക്. 5 തവണ ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം എന്താണ്? കസിനഡുനി വിശ്വനാഥ്. 1992 പത്മശ്രീ ലഭിച്ചു. 2017 ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചു. സംവിധാനം ചെയ്ത പ്രശസ്ത ചിത്രങ്ങൾ ഏതൊക്കെയാണ്? ശങ്കരാഭരണം, സാഗരസംഗമം, സ്വർണകമലം, അതേപോലെ കാംചോർ, അതേപോലെ ശുഭ് കാമ്ന സർഗം. ജനിക്കുന്ന ഓരോ കുഞ്ഞിൻ്റെ പേരിലും 100 വൃക്ഷത്തൈകൾ നടുന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? സിക്കിമാണ്. ഓരോ കുഞ്ഞിൻ്റെയും പേരിൽ 100 വൃക്ഷത്തൈകൾ നടുന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? സിക്കിമാണ്. മുദ്രാവാക്യം എന്താണ്? വൃക്ഷത്തൈ നടൂ, പാരമ്പര്യം സംരക്ഷിക്കൂ എന്നാണ് അതിൻ്റെ മുദ്രാവാക്യം. $5 കറൻസി നോട്ടുകളിൽ നിന്ന് എലിസബത്ത് രാജ്ഞിയുടെ ചിത്രം നീക്കം ചെയ്യാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. $5 കറൻസി നോട്ടുകളിൽ നിന്ന് എലിസബത്ത് രാജ്ഞിയുടെ ചിത്രം നീക്കം ചെയ്യാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. 2023 ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്?
ജോഗീന്ദർ ശർമ്മയാണ്. 2023 ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ജോഗീന്ദർ ശർമ്മയാണ്. 2007 പ്രഥമ T20 ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിലെ അംഗമായിരുന്നു ജോഗീന്ദർ ശർമ്മ. പുസ്തക രൂപത്തിലുള്ള 2023 കേരള ബഡ്ജറ്റ് പ്രസംഗത്തിൻ്റെ മുഖചിത്രമാണ് ബേർഡ് ഇൻ സ്പേസ്. പുസ്തക രൂപത്തിലുള്ള 2023 കേരള ബഡ്ജറ്റ് പ്രസംഗത്തിൻ്റെ മുഖചിത്രമാണ് ബേർഡ് ഇൻ സ്പേസ്. ആലപ്പുഴയിൽ നടന്ന ലോകമേ തറവാട് പ്രദർശനത്തിനായി ശ്രീജ പള്ളം വരച്ച 40 ചിത്രങ്ങളുടെ സങ്കലനമാണ് ബഡ്ജറ്റ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻ്റ് എന്ന പുസ്തകത്തിൻ്റെ മുഖചിത്രം. ആലപ്പുഴയിൽ നടന്ന ലോകമേ തറവാട് പ്രദർശനത്തിനായി ശ്രീജ പള്ളം വരച്ച 40 ചിത്രങ്ങളുടെ സങ്കലനമാണ് ബഡ്ജറ്റ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻ്റ് എന്ന പുസ്തകത്തിൻ്റെ മുഖചിത്രം. 40 തൊഴിലിടങ്ങളിലെ സ്ത്രീകളുടെ ചിത്രീകരണമാണ് കൊടുത്തത്. 40 തൊഴിലിടങ്ങളിലെ സ്ത്രീകളുടെ ചിത്രീകരണമാണിത്. സംസ്ഥാന സർക്കാർ ഇ ടാക്സി കാറുകൾക്ക് ഏർപ്പെടുത്തിയ പുതിയ നികുതി നിരക്കാണ് 5%. സംസ്ഥാന സർക്കാർ ഇ ടാക്സി കാറുകൾക്ക് ഏർപ്പെടുത്തിയ പുതിയ നികുതി നിരക്കാണ് 5%. സംസ്ഥാനത്തെ അങ്കണവാടി ജീവനക്കാർക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് അങ്കണം. സംസ്ഥാനത്തെ അങ്കണവാടി ജീവനക്കാർക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് അങ്കണം. ആക്സിഡൻറ്റ് ഇൻഷുറൻസും ലൈഫ് ഇൻഷുറൻസും ഉൾപ്പെടുത്തി. കേരളത്തിൽ ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബുകൾ സ്ഥാപിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കൊച്ചിയും തിരുവനന്തപുരവും. കേരളത്തിൽ ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബുകൾ സ്ഥാപിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ കൊച്ചിയും തിരുവനന്തപുരവും. വ്യോമസേന കേരള സർക്കാരിൻ്റെ ഏകോപനത്തോടെ നടത്തിയ വ്യോമാഭ്യാസമാണ് സൂര്യകിരൺ. വ്യോമസേന കേരള സർക്കാരിൻ്റെ ഏകോപനത്തോടെ നടത്തിയ വ്യോമാഭ്യാസമാണ് സൂര്യകിരൺ. തിരുവനന്തപുരത്തെ ശംഖുമുഖം ബീച്ചിൽ വെച്ചിട്ടാണ് നടന്നത്. 2023 നാഷണൽ ചൈൽഡ് സയൻസ് കോൺഗ്രസ്സിന് വേദിയാകുന്നത് എവിടെയാണ്? അഹമ്മദാബാദ്. 2023 നാഷണൽ ചൈൽഡ് സയൻസ് കോൺഗ്രസ്സിന് വേദിയാകുന്നത് അഹമ്മദാബാദ്. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ മുഗൾ ഗാർഡനും നൽകിയ പുതിയ പേരെന്താണ്? ഗൗതമ ബുദ്ധ സെൻറ്റിനറി ഗാർഡൻ. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ മുഗൾ ഗാർഡനും നൽകിയ പുതിയ പേരാണ് ഗൗതമ ബുദ്ധ സെൻറ്റിനറി ഗാർഡൻ. സുപ്രീം കോടതി സ്ഥാപിതമായതിൻ്റെ 73rd വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തതാരാണ്? സിംഗപ്പൂർ ചീഫ് ജസ്റ്റിസ് സുന്ദരേഷ് മേനോനാണ്. സുപ്രീം കോടതി സ്ഥാപിതമായതിൻ്റെ 73rd വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തതാരാണ്? സിംഗപ്പൂർ ചീഫ് ജസ്റ്റിസ് സുന്ദരേഷ് മേനോൻ. കണ്ടൽ കാടുകളുടെ സംരക്ഷണത്തിനായി 2023 കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് മിഷ്ടി പദ്ധതി. കണ്ടൽ കാടുകളുടെ സംരക്ഷണത്തിനായി 2023 കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് മിഷ്ടി പദ്ധതി. ഫോർച്യൂൺ മാഗസിൻ്റെ 2023 ഏറ്റവും ആദരണീയമായ കമ്പനികളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ കമ്പനിയാണ് ടി സി എസ്. ഫോർച്യൂൺ മാഗസിൻ്റെ 2023 ഏറ്റവും ആദരണീയമായ കമ്പനികളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ കമ്പനിയാണ് TCS. വിങ്സ് പബ്ലിക്കേഷൻ നൽകുന്ന 2023 ഗോൾഡൻ ബുക്ക് അവാർഡിന് അർഹരായ പ്രമുഖർ ആണ് JK റൗളിംഗ്, അതേപോലെ റസ്കിൻ ബോണ്ട്. വിങ്സ് പബ്ലിക്കേഷൻ നൽകുന്ന 2023 ഗോൾഡൻ ബുക്ക് അവാർഡിന് അർഹരായ പ്രമുഖർ ആരൊക്കെയാണ്? JK റൗളിംഗ്, അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് ഫാന്റാസ്റ്റിക് ബീസ്റ്റ്സ്. അതേപോലെ റസ്കിൻ ബോണ്ടിൻ്റെ പുസ്തകമാണ് ഹൗ ടു ലിവ് യുവർ ലൈഫ്. 2023 ഫെബ്രുവരിയിൽ അന്തരിച്ച പാകിസ്ഥാൻ്റെ മുൻ പ്രസിഡന്റാണ് പർവേസ് മുഷറഫ്. 2023 ഫെബ്രുവരിയിൽ അന്തരിച്ച പാകിസ്ഥാൻ്റെ മുൻ പ്രസിഡന്റാണ് പർവേസ് മുഷറഫ്. 1943 ഡൽഹിയിൽ ജനനം. അതേപോലെ ഇന്ത്യ വിഭജനത്തിന് ശേഷം മുഷറഫിൻ്റെ കുടുംബം പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് കുടിയേറി. 1998 പാകിസ്ഥാൻ പട്ടണ മേധാവിയായി. 1999 കാർഗിൽ യുദ്ധത്തിൽ അണിയറ ശില്പിയായി. അതേപോലെ 1999 അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിൻ്റെ സർക്കാരിനെ പുറത്താക്കി ഭരണം പിടിച്ചെടുത്തു. 2001 സ്വയം പ്രസിഡന്റായി പ്രഖ്യാപിച്ചു. പട്ടാള അട്ടിമറിയെ നിയമവിധേയമാക്കുന്നതിന് 2002 17th ഭരണഘടന ഭേദഗതി കൊണ്ടുവന്നു. 2001 വാജ്പേയി സർക്കാരിൻ്റെയും 2005 മൻമോഹൻ സർക്കാരിൻ്റെയും ക്ഷണം സ്വീകരിച്ച് ഇന്ത്യയിലെത്തി. 2008 അധികാരത്തിൽ നിന്ന് ഇദ്ദേഹം രാജിവെച്ചു. ഇദ്ദേഹത്തെ ഭരണകാലത്ത് ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് മുൻ പ്രസിഡന്റ് ആയിരുന്ന
ബേനസീർ ഭുട്ടോ തിരഞ്ഞെടുപ്പ് റാലിക്കിടെ 2007 കൊല്ലപ്പെട്ടത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് മുൻ പ്രസിഡൻ്റായിരുന്ന ബേനസീർ ഭുട്ടോ തിരഞ്ഞെടുപ്പ് റാലിക്കിടെ 2007 കൊല്ലപ്പെട്ടത്. ഭരണഘടന റദ്ദാക്കിയതിനു പാകിസ്ഥാനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആദ്യ പട്ടാള ഭരണാധികാരിയാണ് മുഷറഫ്. ശിക്ഷാവിധി പിന്നീട് മേൽക്കോടതി തടഞ്ഞു. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏതാണ്? വ്യാഴമാണ്. 92 ഉപഗ്രഹങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യം കഴിഞ്ഞ CPO തൊട്ടടുത്ത് കഴിഞ്ഞ CPO മെൻസിൻ്റെ CPO ആദ്യത്തെ ഫേസിലുണ്ടായിരുന്നു ഈ ഒരു ചോദ്യം. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏതാണ്? വ്യാഴമാണ്. 92 12 ഉപഗ്രഹങ്ങളാണ് പുതിയതായിട്ട് കണ്ടെത്തിയത്. ശനിയുടേത് എത്രയാണ്? 83. ഇപ്പോൾ വ്യാഴത്തിന് മുമ്പ് ശനിയായിരുന്നു. ശനിയുടേത് 83 ഉപഗ്രഹങ്ങളാണ് ഉണ്ടായിരുന്നത്. സ്ത്രീകളെ തൊഴിൽ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള നോളജ് ഇക്കോണമി മിഷനും കുടുംബശ്രീയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ് തൊഴിലരങ്ങത്തേക്ക് എന്ന് പറയുന്ന പദ്ധതി. സ്ത്രീകളെ തൊഴിൽ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള നോളജ് ഇക്കോണമി മിഷനും കുടുംബശ്രീയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ് തൊഴിലരങ്ങത്തേക്ക് എന്ന് പറയുന്ന പദ്ധതി. പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന ലോകത്തെ ആദ്യ സർവകലാശാല എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് വിശ്വഭാരതി സർവകലാശാലയാണ്. പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന ലോകത്തെ ആദ്യ സർവകലാശാല എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് വിശ്വഭാരതി സർവകലാശാലയാണ്. 1921 രവീന്ദ്രനാഥ ടാഗോറാണ് സർവകലാശാല സ്ഥാപിച്ചത്. ഓർക്കുക, ഇതൊക്കെ പലതവണ PSC ചോദിച്ചതാണ്. 1921 രവീന്ദ്രനാഥ ടാഗോറാണ് സർവകലാശാല സ്ഥാപിച്ചത്. 1951 കേന്ദ്ര സർവകലാശാലയായി. ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ നിർമ്മാണ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? തുമക്കൂരു. തുമക്കൂരു എവിടെയാണ്? കർണാടകയിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ നിർമ്മാണ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? തുമക്കൂരു, കർണാടക. 2023 ഫെബ്രുവരിയിൽ ഉണ്ടായ ഭൂകമ്പത്തിൻ്റെ ദുരിതം വിതച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? തുർക്കിയും സിറിയയും. 2023 ഫെബ്രുവരിയിൽ ഉണ്ടായ ഭൂകമ്പത്തിൽ ദുരിതം വിതച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? തുർക്കിയും സിറിയയും. ഭൂകമ്പമാപിനിയിൽ 7.8% തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൻ്റെ പ്രഭവ കേന്ദ്രം തുർക്കിയിലെ ഗാസിയൻ്റെപ് നഗരത്തിനു സമീപം 18 കിലോമീറ്റർ ആഴത്തിലാണ്. സൽമാൻ റുഷ്ദിയുടെ ഏറ്റവും പുതിയ നോവലാണ് വിക്ടറി സിറ്റി. സൽമാൻ റുഷ്ദിയുടെ ഏറ്റവും പുതിയ നോവലാണ് വിക്ടറി സിറ്റി. സൗദി അറേബ്യയിലെ പുതിയ ഡിജിറ്റൽ ബാങ്കായ വിഷൻ ബാങ്കിൻ്റെ ഓഹരികൾ സ്വന്തമാക്കിയ മലയാളിയാണ് MA യൂസുഫലി. സൗദി അറേബ്യയിലെ പുതിയ ഡിജിറ്റൽ ബാങ്കായ വിഷൻ ബാങ്കിൻ്റെ ഓഹരികൾ സ്വന്തമാക്കിയ മലയാളിയാണ് MA യൂസുഫലി. ഈ ബാങ്കിൽ ഓഹരി പങ്കാളിത്തം നേടുന്ന സ്വദേശിയല്ലാത്ത ഏക വ്യക്തിയാണ് യൂസുഫലി. അടുത്തതായിട്ട് 2023 ഗ്രാമി അവാർഡാണ് നോക്കുന്നത്. 65th ഗ്രാമി അവാർഡാണ് 2023 കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലിസോ എന്നാണ് റെക്കോർഡ് ഓഫ് ദി ഇയർ. ലിസോ ആണ് റെക്കോർഡ് ഓഫ് ദി ഇയർ. അതേപോലെ ബോണി റൈറ്റ് ആണ് സോങ് ഓഫ് ദി ഇയർ. അതുപോലെ ടൈലർ സ്വിഫ്റ്റ് ആണ് മികച്ച സംഗീത വീഡിയോ. ഷെർവിൻ ഹാജിപോൾ സാമൂഹിക മാറ്റത്തിനുള്ള ഗാനത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. പ്രത്യേക പുരസ്കാരമായിരുന്നു ഷെർവിൻ ഹാജിപോൾ. അതുപോലെ സമാര ജോയ് മികച്ച നവാഗത കലാകാരിക്കുള്ള പുരസ്കാരമാണ് ലഭിച്ചത്, സമാര ജോയ്. അതേപോലെ അഡിൻ മികച്ച ഏകാംഗ പോപ്പ് അവതരണത്തിനാണ് അഡിൻ ലഭിച്ചത്. റിക്കി കേജ് അതേപോലെ സ്റ്റുവർട്ട് കോംപ്ലാൻ മികച്ച ഇമ്മേഴ്സീവ് ഓഡിയോ ആൽബത്തിനാണ് ഗ്രാമി പുരസ്കാരം ലഭിച്ചത്. സംഗീത സംവിധായകൻ റിക്കി കേജ് തൻ്റെ 3rd ഗ്രാമി അവാർഡാണ് നേടിയത്. 3 ഗ്രാമി അവാർഡുകൾ നേടിയ ഏക ഇന്ത്യക്കാരനാണ് റിക്കി കേജ്. അതേപോലെ 65 ചരിത്രത്തിൽ ഏറ്റവും അധികം പുരസ്കാരം നേടുന്ന വ്യക്തി എന്ന റെക്കോർഡിന് അർഹനായതാരാണ്? ബിയോൺസെയാണ്. 65 ചരിത്രത്തിൽ ഏറ്റവും അധികം പുരസ്കാരം നേടുന്ന വ്യക്തി എന്ന റെക്കോർഡിന് അർഹനായതാരാണ്? ബിയോൺസെ. 32 ഗ്രാമി പുരസ്കാരങ്ങളാണ് ബിയോൺസെ നേടിയിട്ടുള്ളത്. നാസയുമായി ചേർന്ന് ISRO നിർമ്മിച്ച ഭൗമ നിരീക്ഷണ കൃത്രിമ ഉപഗ്രഹമാണ് നിസാർ. നാസയുമായി ചേർന്ന് ISRO നിർമ്മിച്ച ഭൗമ നിരീക്ഷണ കൃത്രിമ ഉപഗ്രഹമാണ് നിസാർ. ഗൂഗിൾ പുറത്തിറക്കിയ ചാറ്റ് ബോട്ടാണ് ബാർഡ്. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? യു ഷറഫലിയാണ്. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ പുതിയ പ്രസിഡന്റാണ് യു ഷറഫലി. മുൻ അന്തർദേശീയ ഫുട്ബോൾ താരമായിരുന്നു ഇദ്ദേഹം.
മേഴ്സിക്കുട്ടൻ രാജിവെച്ച ഒഴിവിലേക്കാണ് ഇ ഒ ഷറഫ് അലി നിയമിതനായത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ ക്ലബിൻ്റെ പുതിയ ബ്രാൻഡ് അംബാസഡർ ആയി നിയമിതനായതാരാണ്? സഞ്ജു സാംസൺ ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ ക്ലബിൻ്റെ പുതിയ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായതാരാണ്? സഞ്ജു സാംസൺ ആണ്. സഞ്ജു സാംസൺ 2023 ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഓസ്ട്രേലിയൻ താരമാണ് ആരോൺ ഫിഞ്ച്. 2023 ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഓസ്ട്രേലിയൻ താരമാണ് ആരോൺ ഫിഞ്ച്. 2021 ഓസ്ട്രേലിയ ആദ്യ T20 ലോകകപ്പ് കിരീടത്തിലേക്ക് നയിച്ചത് ഇദ്ദേഹമാണ്. 2021 ഓസ്ട്രേലിയ ആദ്യ T20 ലോകകപ്പ് കിരീടത്തിലേക്ക് നയിച്ചത് ആരോൺ ഫിഞ്ചാണ്. 2020 ക്രിക്കറ്റിൽ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ ഫിഞ്ചിൻ്റെ പേരിലാണ്. എത്ര റൺസാണ്? 172 റൺസാണ്. 2018 സിംബാബ്വെക്കെതിരെയാണ് ഈ 172 റൺസ് നേടിയത്. ഗുജറാത്തിൽ നടന്ന പ്രഥമ ദേശീയ ബീച്ച് ഫുട്ബോൾ ചാമ്പ്യന്മാരായത് ആരാണ്? കേരളമാണ്. ഗുജറാത്തിൽ നടന്ന പ്രഥമ ദേശീയ ബീച്ച് ഫുട്ബോൾ ചാമ്പ്യന്മാർ ആരാണ്? കേരളമാണ്. പഞ്ചാബിനെയാണ് പരാജയപ്പെടുത്തിയത്. ഫൈനലിൽ പഞ്ചാബിനെയാണ് പരാജയപ്പെടുത്തിയത്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ 2023 ജ്ഞാനപാന പുരസ്കാരത്തിന് അർഹനായത് വി മധുസൂദനൻ നായരാണ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ 2023 ജ്ഞാനപാന പുരസ്കാരത്തിന് അർഹനായതാരാണ്? വി മധുസൂദനൻ നായർ. സമഗ്ര സാഹിത്യ സംഭാവനയ്ക്കാണ് പുരസ്കാരം. സമഗ്ര സാഹിത്യ സംഭാവനയ്ക്കാണ് പുരസ്കാരം. അന്താരാഷ്ട്ര ദിനത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്ക് ഒറ്റയ്ക്കും കൂട്ടായും മുൻകൂട്ടി ബുക്ക് ചെയ്തുകൊണ്ട് വിനോദയാത്ര പോകുന്നതിന് KSRTC ഒരുക്കുന്ന പദ്ധതിയാണ് പെൺകൂട്ട്. അന്താരാഷ്ട്ര ദിനത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്ക് ഒറ്റയ്ക്കും കൂട്ടായും മുൻകൂട്ടി ബുക്ക് ചെയ്തുകൊണ്ട് വിനോദയാത്ര പോകുന്നതിന് KSRTC ഒരുക്കിയ പദ്ധതിയാണ് പെൺകൂട്ട്. 35th കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? കുട്ടിക്കാനം. കുട്ടിക്കാനം ഇടുക്കി ജില്ലയിലാണ്. 35th കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? കുട്ടിക്കാനം. ഇതിൻ്റെ തീം എന്താണ്? നാനോ സയൻസും നാനോ ടെക്നോളജിയും മാനവക്ഷേമത്തിന് എന്നാണ് കേരള സയൻസ് കോൺഗ്രസിൻ്റെ 35th കേരള സയൻസ് കോൺഗ്രസിൻ്റെ തീം. ഇന്ത്യൻ റെയിൽവേയും ഇന്ത്യൻ പോസ്റ്റും ചേർന്ന് ആരംഭിക്കുന്ന പാഴ്സൽ സർവീസാണ് റെയിൽ പോസ്റ്റ് ഗതിശക്തി എക്സ്പ്രസ് കാർഗോ സർവീസ്. ഇതാണ് ഇന്ത്യൻ റെയിൽവേയും അതേപോലെ ഇന്ത്യൻ പോസ്റ്റും ചേർന്ന് ആരംഭിക്കുന്ന പാഴ്സൽ സർവീസാണ് റെയിൽ പോസ്റ്റ് ഗതിശക്തി എക്സ്പ്രസ് കാർഗോ സർവീസ്. ഇന്ത്യയിലെ ആദ്യ ഫ്രോസൺ ലേക്ക് മാരത്തോൺ നടക്കുന്നത് എവിടെയാണ്? പാങ്കോംഗ് തടാകം, ലഡാക്ക്. ഇന്ത്യയിലെ ആദ്യ ഫ്രോസൺ ലേക്ക് മാരത്തോൺ നടക്കുന്നത് എവിടെയാണ്? പാങ്കോംഗ് തടാകം, ലഡാക്ക്. ഇന്ത്യയിലെ വടക്കൻ അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വൈബ്രൻ്റ് വില്ലേജസ് പ്രോഗ്രാം. വൈബ്രൻ്റ് വില്ലേജസ് പ്രോഗ്രാം. ഇന്ത്യയിലെ വടക്കൻ അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വൈബ്രൻ്റ് വില്ലേജസ് പ്രോഗ്രാം. ഗോവ ബീച്ചിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കായി അവതരിപ്പിച്ച റോബോട്ടാണ് ഔറസ്. ഗോവ ബീച്ചിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കായി അവതരിപ്പിച്ച റോബോട്ടാണ് ഏത്? ഔറസ്. മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക ഗാനമായി അംഗീകരിച്ച ഗാനം ഏതാണ്? ജയ് ജയ് മഹാരാഷ്ട്ര മാജ. മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക ഗാനമായി അംഗീകരിച്ച ഗാനം ഏതാണ്? ജയ് ജയ് മഹാരാഷ്ട്ര മാജ. രാജാബാധെ എഴുതി ശ്രീനിവാസ് ഖാലെ സംഗീതം സംവിധാനം ചെയ്ത ഗാനമാണ് ജയ് ജയ് മഹാരാഷ്ട്ര മാജ. ലോക സാമൂഹ്യ നീതി ദിനം എന്നാണ്? February 20 ലോക സാമൂഹ്യ നീതി ദിനം എന്താണ്? February 20 12th ലോക ഹിന്ദി സമ്മേളനത്തിന് വേദി എവിടെയാണ്? ഫിജിയാണ്. ഫിജിയിലാണ്. 12th ലോക ഹിന്ദി സമ്മേളനത്തിന് വേദിയായത് എവിടെയാണ്? ഫിജിയിലാണ്. യൂട്യൂബിൻ്റെ പുതിയ CEO ആയി നിയമിതനായ ഇന്ത്യൻ അമേരിക്കൻ വംശജിയാണ് നീൽ മോഹൻ. യൂട്യൂബിൻ്റെ പുതിയ CEO ആയി നിയമിതനായ ഇന്ത്യൻ അമേരിക്കൻ വംശജിയാണ് നീൽ മോഹൻ. 2023 ഫെബ്രുവരിയിൽ മാർബർഗ് വൈറസ് പൊട്ടിപ്പുറപ്പെട്ടതായി ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിച്ച രാജ്യം എവിടെയാണ്? ഇക്വറ്റോറിയൻ ഗിനിയ. 2023 ഫെബ്രുവരിയിൽ മാർബർഗ് വൈറസ് പൊട്ടിപ്പുറപ്പെട്ടതായി ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിച്ച രാജ്യം എവിടെയാണ്? ഇക്വറ്റോറിയൽ ഗിനിയ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 25,000 റൺസ് തികയ്ക്കുന്ന താരം എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയതാരാണ് വിരാട് കോഹ്ലിയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ വേഗത്തിൽ 25,000 റൺസ് തികയ്ക്കുന്ന താരം എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയതാരാണ് വിരാട് കോഹ്ലിയാണ്. സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡാണ് താരം മറികടന്നത്. സച്ചിൻ 577 മത്സരങ്ങളിൽ നിന്ന് ഈ നേട്ടം കൊയ്തപ്പോൾ കോഹ്ലി 549 മത്സരങ്ങളിൽ നിന്നാണ്
റെക്കോർഡ് മറികടന്നത്. കേരള ടൂറിസവും അസോസിയേഷൻ ഓഫ് ടൂറിസം ട്രേഡ് ഓർഗനൈസേഷൻ ഇന്ത്യയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര ടൂറിസം ടെക്നോളജി സമ്മേളനത്തിന് വേദിയാകുന്നത് കൊച്ചിയാണ്. കേരള ടൂറിസവും അസോസിയേഷൻ ഓഫ് ടൂറിസം ട്രേഡ് ഓർഗനൈസേഷൻ ഇന്ത്യയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര ടൂറിസം ടെക്നോളജി സമ്മേളനത്തിന് വേദിയാകുന്നത് കൊച്ചിയാണ്. മികച്ച പാർലമെന്റേറിയനുള്ള സൻസദ് രത്ന പുരസ്കാരം നേടിയതാരാണ്? ജോൺ ബ്രിട്ടാസ് ആണ്. മികച്ച പാർലമെന്റേറിയനുള്ള സൻസദ് രത്ന പുരസ്കാരം നേടിയത് ജോൺ ബ്രിട്ടാസിനാണ്. നീതി ആയോഗിന്റെ പുതിയ സിഇഒ ആയി നിയമിതനായതാരാണ്? ബി വി ആർ സുബ്രഹ്മണ്യം. നീതി ആയോഗിന്റെ പുതിയ സിഇഒ ആയി നിയമിതനായതാരാണ്? ബി വി ആർ സുബ്രഹ്മണ്യം. സിഇഒ ആയിരുന്ന പരമേശ്വരൻ അയ്യർ ലോക ബാങ്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായി. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 5000 വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്ത 150 ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണ ദൗത്യമാണ് എ പി ജെ അബ്ദുൽ കലാം സാറ്റലൈറ്റ് മിഷൻ 2023. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 5000 വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്ത 150 ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണ ദൗത്യമാണ് എ പി ജെ അബ്ദുൽ കലാം സാറ്റലൈറ്റ് മിഷൻ 2023. വിക്ഷേപണ സ്ഥലം എവിടെയാണ്? പറ്റിപ്പുലം വില്ലേജ്, ചെങ്കൽപേട്ട്, ചെന്നൈ. ലഡാക്ക് ലഫ്റ്റനന്റ് ഗവർണറായി നിയമിതനായതാരാണ്? ബ്രിഗേഡിയർ ബി ഡി മിശ്രയാണ്. ലഡാക്ക് ലഫ്റ്റനന്റ് ഗവർണറായി നിയമിതനായതാരാണ്? ബ്രിഗേഡിയർ ബി ഡി മിശ്ര. ലോക മാതൃഭാഷാ ദിനം ഫെബ്രുവരി 21. രണ്ടായിരത്തി 2023 ഗോൾഡൻ ഗ്ലോബ് റേസ് പായ് വഞ്ചിയോട്ട മത്സരത്തിൽ പങ്കെടുത്ത മലയാളിയാണ് അഭിലാഷ് ടോമി. 2023 ഗോൾഡൻ ഗ്ലോബ് റേസ് പായ് വഞ്ചിയോട്ട മത്സരത്തിൽ പങ്കെടുത്ത മലയാളിയാണ് അഭിലാഷ് ടോമി. നാവികരുടെ എവറസ്റ്റ് എന്നറിയപ്പെടുന്ന കേപ് ഹോൺ മുനമ്പ് വലം വെച്ചു. ഭൂകമ്പ ബാധിത പ്രദേശമായ തുർക്കി സിറിയ രാജ്യങ്ങളിൽ ഇന്ത്യൻ സേന നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ദോസ്ത്. അടുത്തത് ബാഫ്റ്റ പുരസ്കാരം 2023 നോക്കുന്നത്. 76th ബ്രിട്ടീഷ് അക്കാദമി ഫിലിം ആൻഡ് ടെലിവിഷൻ അവാർഡ് എന്ന് വെച്ചാൽ ബാഫ്റ്റ അവാർഡ്. മികച്ച സിനിമ ഏതാണ്? ഓൾ ക്വയറ്റ് ഓൺ ദി വെസ്റ്റേൺ ഫ്രണ്ട്. ഇതിൻ്റെ സംവിധായകൻ ആരാണ്? എഡ്വേർഡ് ബർഗർ. അപ്പോൾ 2023 76th ബാഫ്റ്റ പുരസ്കാരത്തിലെ മികച്ച സിനിമ ഏതാണ്? ഓൾ ക്വയറ്റ് ഓൺ ദി വെസ്റ്റേൺ ഫ്രണ്ട്. ഇതിൻ്റെ സംവിധായകൻ എഡ്വേർഡ് ബർഗറാണ്. മികച്ച സംവിധായകനുള്ള 2023 ബാഫ്റ്റ പുരസ്കാരം അർഹനായതാരാണ്? എഡ്വേർഡ് ബർഗർ തന്നെയാണ്. മികച്ച നടൻ ആരാണ്? ഓസ്റ്റിൻ ബട്ട്ലറാണ്. ചിത്രം എൽവീസ്. ചിത്രം ഏതാണ്? എൽവീസ്. മികച്ച നടി ആരാണ്? കെയ്റ്റ് ബ്ലാഞ്ചെറ്റ്. ചിത്രം ഏതാണ്? ടാർ എന്ന് പറയുന്ന ചിത്രം. മികച്ച നടി 2023 76th ബാഫ്റ്റ പുരസ്കാരത്തിൽ മികച്ച നടി ആരാണ്? കെയ്റ്റ് ബ്ലാഞ്ചെറ്റ്. ചിത്രം ടാർ. ഓൾ ക്വയറ്റ് ഓൺ ദി വെസ്റ്റേൺ ഫ്രണ്ട് എന്ന ജർമ്മൻ ചിത്രത്തിന് 7 പുരസ്കാരങ്ങൾ ലഭിച്ചു. ഏതൊക്കെയാണ്? മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം, മികച്ച സംവിധായകനുള്ള പുരസ്കാരം, ഇംഗ്ലീഷ് ഇതര ഭാഷാ വിഭാഗത്തിലെ മികച്ച ചിത്രം, അതേപോലെ അവലംബിത തിരക്കഥ, ഛായാഗ്രഹണം, അതേപോലെ പാശ്ചാത്യ സംഗീതം, അതേപോലെ ശബ്ദമിശ്രണം എന്നിവയ്ക്കാണ് ഈ ബഹുമതികൾ ലഭിച്ചത്. അപ്പം ഓൾഡ് ക്വയറ്റ് ഓൺ ദി വെസ്റ്റേൺ ഫ്രണ്ട് എന്ന ജർമ്മൻ ചിത്രത്തിന് 7 പുരസ്കാരങ്ങളാണ് ലഭിച്ചത്. ഏതൊക്കെയാണ്? മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം, മികച്ച സംവിധായകനുള്ള പുരസ്കാരം, ഇംഗ്ലീഷ് ഇതര ഭാഷാ വിഭാഗത്തിലെ മികച്ച ചിത്രം, അതേപോലെ അവലംബിത തിരക്കഥ, അതേപോലെ ഛായാഗ്രഹണം, പാശ്ചാത്യ സംഗീതം, അതേപോലെ ശബ്ദമിശ്രണം എന്നിവയ്ക്കാണ് ബഹുമതി ലഭിച്ചത്. ഏറ്റവും കൂടുതൽ ബാഫ്റ്റ പുരസ്കാരം നേടുന്ന ഇംഗ്ലീഷ് ഇതര ഭാഷാ ചിത്രമെന്ന റെക്കോർഡും ഓൾ ക്വയറ്റ് ഓൺ ദി വെസ്റ്റേൺ ഫ്രണ്ട് എന്ന ചിത്രം സ്വന്തമാക്കി. 1st ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രമാണ് ഓൾ ക്വയറ്റ് ഓൺ ദി വെസ്റ്റേൺ ഫ്രണ്ട്. മികച്ച ഡോക്യുമെന്ററി വിഭാഗത്തിൽ അന്തിമ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ ഡോക്യുമെന്ററിയാണ് ഷെനോക്ക് സെൻ സംവിധാനം ചെയ്ത ഓൾ ദാറ്റ് ബ്രീത്സ്. അതേപോലെ ഡോക്യുമെന്ററി വിഭാഗത്തിൽ അമേരിക്കൻ ഡോക്യുമെന്ററി ആയ നവൽനി ഈ ഒരു പുരസ്കാരം നേടി. 2020 അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ 3000 റൺസ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ഹർമൻപ്രീത് കൗർ. 2020 അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ 3000 റൺസ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ഹർമൻപ്രീത് കൗർ. 2020 ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ തവണ ഇന്ത്യയെ നയിച്ച താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയതും ഹർമൻപ്രീത് കൗറാണ്. അന്താരാഷ്ട്ര 2020 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും ഹർമൻപ്രീത് കൗറാണ്.
അപ്പോൾ അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവുമാരാണ് ഹർമൻപ്രീത് കൗറാണ്, 150 മത്സരങ്ങളാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്കയുടെ കറുത്ത വംശജനായ ആദ്യ ക്യാപ്റ്റനാണ് തെംബ ബാവുമ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്കയുടെ കറുത്ത വംശജനായ ആദ്യ ക്യാപ്റ്റനാണ് തെംബ ബാവുമ. 2022-23 രഞ്ജി ട്രോഫിയിൽ കിരീടം നേടിയതാരാണ് സൗരാഷ്ട്രയാണ്. 2022-23 രഞ്ജി ട്രോഫി കിരീടം നേടിയതാരാണ് സൗരാഷ്ട്രയാണ്. ഫൈനലിൽ ബംഗാളിനെ പരാജയപ്പെടുത്തി. ഫൈനലിൽ ആരെയാണ് 2022-23 രഞ്ജി ട്രോഫിയിൽ പരാജയപ്പെടുത്തിയത്? ബംഗാളിനെ. ഓർക്കുക, ബംഗാളിനെ. രഞ്ജിയൊക്കെ സാധാരണ ചോദിക്കാറുള്ള ചോദ്യമാണ്. സൗരാഷ്ട്ര ക്യാപ്റ്റൻ ജയ്ദേവ് ഉന്നത്കട്ട് ഫൈനലിലെ താരവും അതേപോലെ സൗരാഷ്ട്രയുടെ തന്നെ അർപ്പിത് വാസവട ടൂർണമെൻറ്റിൻ്റെയും താരമായി. ഇപ്പോൾ സൗരാഷ്ട്ര ക്യാപ്റ്റൻ ജയ്ദേവ് ഉന്നത്കട്ട് ഫൈനലിലെ താരവും സൗരാഷ്ട്രയുടെ തന്നെ അർപ്പിത് വാസവട ടൂർണമെൻറ്റിൻ്റെയും താരമായി. 2022 ലോകകപ്പ് ഫുട്ബോൾ രണ്ടാം സ്ഥാനക്കാര രാജ്യമായതാണ് ഫ്രാൻസാണ്. 2023 ഫെബ്രുവരിയിൽ അന്തരിച്ച മലയാള നടിയും അവതാരകയുമായ വ്യക്തിയാണ് സുബി സുരേഷ്. 2023 ഫെബ്രുവരിയിൽ അന്തരിച്ച മലയാള നടിയും അവതാരകയുമായ വ്യക്തിയാണ് സുബി സുരേഷ്. ഇന്ത്യയുടെ പുതിയ കരസേനാ ഉപമേധാവിയായി നിയമിതനായതാരാണ്? ലഫ്റ്റനന്റ് ജനറൽ MP ശുചീന്ദ്രകുമാറാണ്. ഇപ്പോൾ ഇത് ഫെബ്രുവരിയിലെ കറണ്ട് അഫെയറാണ്. എന്തെങ്കിലും അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ വരും മാസങ്ങളിൽ പറയുന്നതായിരിക്കും. ഇന്ത്യയുടെ പുതിയ കരസേനാ ഉപമേധാവിയായി നിയമിതനായതാരാണ്? ലഫ്റ്റനന്റ് ജനറൽ എം വി ശുചീന്ദ്രകുമാർ. ഇന്ത്യയുടെ പുതിയ കരസേനാ ഉപമേധാവിയായി നിയമിതനായതാരാണ്? MB ശുചീന്ദ്രകുമാറാണ്. ദാദാസാഹിബ് ഫാൽക്കെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ അവാർഡ് 2023 നെക്സ്റ്റ് നോക്കുന്നത്. മികച്ച ചിത്രം ഏതാണ്? ദി കാശ്മീർ ഫയൽസ് ആണ്. ഫിലിം ഓഫ് ദി ഇയർ പുരസ്കാരം ലഭിച്ചത് ഏതിനാണ്? RRR. ഇപ്പോൾ ദാദാസാഹിബ് ഫാൽക്കെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ 2023 ഫിലിം ഓഫ് ദി ഇയർ പുരസ്കാരം RRR. മികച്ച നടൻ ആരാണ്? രൺബീർ കപൂറാണ്. ചിത്രം ഏതാണ്? ബ്രഹ്മാസ്ത്ര. മികച്ച നടി ആലിയ ഭട്ടാണ്. ചിത്രം ഏതാണ്? ഗംഗൂബായി കത്തിയവാടി. നെഗറ്റീവ് റോളിലെ മികച്ച നടൻ ആരാണ്? ദുൽഖർ സൽമാനാണ്. ചിത്രം ചുപ്തി റിവഞ്ച് ഓഫ് ദി ആർട്ടിസ്റ്റ്. മലയാളത്തിൽ നിന്ന് ആദ്യമായി ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം സ്വന്തമാക്കുന്ന നടനാണ് ദുൽഖർ സൽമാൻ. ഈയൊരു കാര്യം നോട്ട് ചെയ്ത് വെക്കുക, അദ്ദേഹത്തിന് ലഭിച്ചത് നെഗറ്റീവ് റോളിലെ മികച്ച നടനാണ് അദ്ദേഹത്തിന് ദാദാസാഹിബ് ഫാൽക്കെ അവിടെ 2022-23 വർഷങ്ങളിൽ ലഭിച്ചത്. ചിത്രം ഏതായിരുന്നു? ചുപ്തി റിവെഞ്ച് ഓഫ് ദി ആർട്ടിസ്റ്റ്. മലയാളത്തിൽ നിന്ന് ആദ്യമായി ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം സ്വന്തമാക്കുന്ന നടനാണ് ദുൽഖർ സൽമാൻ. നെഗറ്റീവ് റോളിലെ മികച്ച നടി ആരാണ്? മൗനി റോയ് ആണ്. ചിത്രം ഏതാണ്? ബ്രഹ്മാസ്ത്രയാണ്. നെഗറ്റീവ് റോളിലെ മികച്ച നടി ആരാണ്? മൗനി റോയ് ആണ്. ചിത്രം ഏതാണ്? ബ്രഹ്മാസ്ത്ര. മികച്ച നടൻ ക്രിറ്റിക്സ് അവാർഡ് ആർക്കാണ്? വരുൺ ധവാൻ. ചിത്രം ഏതാണ്? ബേഡിയ. മികച്ച നടൻ ക്രിറ്റിക്സ് അവാർഡ് ആർക്കാണ്? വരുൺ ധവാൻ. ചിത്രം ഏതാണ്? ബേഡിയ. മികച്ച നടി ക്രിറ്റിക്സ് അവാർഡ് ആർക്കാണ്? വിദ്യാബാലൻ. ചിത്രം ജൽസയാണ്. മികച്ച പ്രോമിസിംഗ് നടൻ ആരാണ്? ഋഷഭ് ഷെട്ടിയാണ്. ചിത്രം ഏതാണ്? കാന്താര. മികച്ച പ്രോമിസിംഗ് നടൻ ആരാണ്? ഋഷഭ് ഷെട്ടിയാണ്. ചിത്രം ഏതാണ്? കാന്താര. ബഹുമുഖ നടൻ അനുപം ഖേർ ആണ്. ചിത്രം ഏതാണ്? ദി കാശ്മീർ ഫയൽസ് ആണ്. അപ്പം 2022-23 ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിലെ ബഹുമുഖ നടൻ ആരാണ്? അനുപം ഖേർ ആണ്. ചിത്രം ദി കാശ്മീർ ഫയൽസ് ആണ്. മികച്ച സംവിധായകൻ ആരാണ്? ആർ ബൽക്കി. ചിത്രം ഏതാണ്? ചുപ്തി റിവെഞ്ച് ഓഫ് ദി ആർട്ടിസ്റ്റ്. മികച്ച സംവിധായകൻ ആരാണ്? ആർ ബൽക്കി. ചിത്രം ഏതാണ്? ചുപ്തി റിവെഞ്ച് ഓഫ് ദി ആർട്ടിസ്റ്റ്. മികച്ച ഛായാഗ്രഹൻ ആരാണ്? PS വിനോദ് ആണ്. ചിത്രം വിക്രം വേദ. മികച്ച ഛായാഗ്രഹൻ ആരാണ്? PS വിനോദ്. ചിത്രം ഏതാണ്? വിക്രം വേദ. മോസ്റ്റ് വേഴ്സാറ്റൈൽ ആക്ടർ ആരാണ്? അനുപം ഖേർ ആണ്. ദി കാശ്മീർ ഫയൽസ്. മോസ്റ്റ് വേഴ്സാറ്റൈൽ ആക്ടർ ആരാണ്? അനുപം ഖേർ ആണ്. ദി കാശ്മീർ ഫയൽ. ചലച്ചിത്ര മേഖലയിൽ മികച്ച സംഭാവനയ്ക്കുള്ള അവാർഡ് ആർക്കാണ് ലഭിച്ചത്? രേഖയ്ക്കാണ്. ചലച്ചിത്ര മേഖലയിൽ മികച്ച സംഭാവനയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് രേഖയ്ക്കാണ്. സംഗീത മേഖലയിലെ മികച്ച സംഭാവനയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് ഹരിഹരനുമാണ്. ഫെബ്രുവരിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിൻ അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ച റഷ്യയും അമേരിക്കയും തമ്മിലുണ്ടാക്കിയ ആണവ കരാറാണ് ന്യൂ സ്റ്റാർട്ട് കരാറ്. ഇപ്പോൾ 2023 ഫെബ്രുവരി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ച റഷ്യയും അമേരിക്കയും തമ്മിലുള്ള
ഒരു ആണവ കരാറാണിത് ന്യൂ സ്റ്റാർട്ട് കരാർ ആണവയുദ്ധം തടയുക എന്ന ലക്ഷ്യത്തോടെ 2010 അന്നത്തെ യു എസ് പ്രസിഡന്റ് ബറാക് ഒബാമയും റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വേദേവും ഉണ്ടാക്കിയതാണ് ന്യൂ സ്റ്റാർട്ട് കരാർ അപ്പോൾ അതാണ് 2023 ഫെബ്രുവരി അവസാനിപ്പിക്കുന്നത് ഇരു രാജ്യങ്ങൾക്കും വിന്യസിക്കാവുന്ന ആണവായുധങ്ങളുടെ എണ്ണം 1550 ദീർഘദൂര മിസൈലുകളുടെയും ബോംബേറുകളുടെയും എണ്ണം 700 നിശ്ചയിച്ചു 2011 കരാർ നിലവിൽ വന്നു 10 വർഷമായിരുന്നു കാലാവധി 2021 ജോ ബൈഡൻ യു എസ് പ്രസിഡന്റായതിന് പിന്നാലെ ഇത് 5 വർഷത്തേക്ക് കൂടി നീട്ടിയിരുന്നു തുർക്കി ഭൂകമ്പത്തിൽ മരണപ്പെട്ട ഖാനയുടെ ദേശീയ ഫുട്ബോൾ താരം ആരാണ് ക്രിസ്ത്യൻ അച്ചു ആണ് ക്രിസ്ത്യൻ അച്ചു തുർക്കി ഭൂകമ്പത്തിൽ മരണപ്പെട്ട ഖാനയുടെ ദേശീയ ഫുട്ബോൾ താരം ആരാണ് ക്രിസ്ത്യൻ അച്ചു ആണ് ഇന്ത്യയുടെ 80th ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ് വിഘ്നേഷ് ആണ് വിഘ്നേഷ് തമിഴ്നാട് സ്വദേശിയാണ് ഇന്ത്യയുടെ 80th ചോദിക്കാം ഇന്ത്യയുടെ 80th ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ് വിഘ്നേഷ് ആണ് വിഘ്നേഷ് തമിഴ്നാട് സ്വദേശിയാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയതാരാണ് ബെൻ സ്റ്റോക്സ് ആണ് 109 സിക്സ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ബെൻ സ്റ്റോക്സിനാണ് 109 സിക്സ് വിധിന്യായങ്ങൾ പ്രാദേശിക ഭാഷകൾ പ്രസിദ്ധീകരിക്കുന്ന ആദ്യ കോടതിയാണ് കേരള ഹൈക്കോടതി വിധിന്യായങ്ങൾ പ്രാദേശിക ഭാഷകളിൽ പ്രസിദ്ധീകരിക്കുന്ന ആദ്യ കോടതിയാണ് കേരള ഹൈക്കോടതി നിർമ്മിത ബുദ്ധി അധിഷ്ഠിതമായുള്ള സുവാ സോഫ്റ്റ്വെയർ ഉപയോഗപ്പെടുത്തിയാണ് പരിഭാഷ നിർമ്മിത ബുദ്ധി അധിഷ്ഠിതമായുള്ള സുവാ സോഫ്റ്റ്വെയർ ഉപയോഗപ്പെടുത്തിയാണ് പരിഭാഷ സംസ്ഥാനത്തെ മികച്ച ജില്ലാ കളക്ടർക്കുള്ള റവന്യൂ വകുപ്പിൻ്റെ അവാർഡിന് അർഹയായതാരാണ് എ ഗീതയാണ് വയനാട് കളക്ടറായിരുന്നു സംസ്ഥാനത്തെ മികച്ച ജില്ലാ കളക്ടർക്കുള്ള റവന്യൂ വകുപ്പിൻ്റെ അവാർഡിന് അർഹയായതാരാണ് എ ഗീതയാണ് വയനാട് ജില്ലാ കളക്ടറാണ് വയനാട് ജില്ലാ കളക്ടർ മികച്ച സബ് കളക്ടറായിരുന്നു ആർ ശ്രീലക്ഷ്മിയാണ് വയനാട് മാനന്തവാടി സബ് കളക്ടർ മികച്ച സബ് കളക്ടറാണ് ആർ ശ്രീലക്ഷ്മിയാണ് വയനാട് മാനന്തവാടി സബ് കളക്ടർ മികച്ച കളക്ടറേറ്റ് വയനാട് തന്നെയായിരുന്നു മികച്ച കളക്ടറേറ്റുള്ള അവാർഡ് ലഭിച്ചത് അതേപോലെ മികച്ച താലൂക്ക് ഓഫീസിലുള്ള അവാർഡ് ലഭിച്ചതാർക്കാണ് തൃശ്ശൂർ ജില്ലയ്ക്കാണ് വഴുതക്കാട് സർക്കാർ അന്ധവിദ്യാലയത്തിലെ കുട്ടികൾ നിർമ്മിച്ച മോഡൽ റോക്കറ്റുകളാണ് സ്പർശം 2023 വഴുതക്കാട് സർക്കാർ അന്ധവിദ്യാലയത്തിലെ കുട്ടികൾ നിർമ്മിച്ച മോഡൽ റോക്കറ്റുകളാണ് സ്പർശം 2023 ബ്രൂണോ കൈസർ സൂര്യ സ്പേസ് മിഷൻ പ്രതിഭ എന്നീ 5 റോക്കറ്റുകളുടെ മാതൃകയായിരുന്നു വിക്ഷേപിച്ചത് അപ്പോൾ വഴുതക്കാട് സർക്കാർ അന്ധവിദ്യാലയത്തിലെ കുട്ടികൾ നിർമ്മിച്ച മോഡൽ റോക്കറ്റുകളാണ് സ്പർശം 2023 2023 ഫെബ്രുവരിയിൽ അന്തരിച്ച മോഹിനിയാട്ടം കലാകാരിയാണ് ഡോക്ടർ കനക് റെലേ 2023 ഫെബ്രുവരിയിൽ അന്തരിച്ച മോഹിനിയാട്ടം കലാകാരിയാണ് ഡോക്ടർ കനക് റെലേ ഗുജറാത്തിൽ ജനിച്ചു അതുപോലെ കനക് റെലേ സ്കൂൾ ഓഫ് മോഹിനിയാട്ടം എന്ന പേരിൽ മുംബൈയിൽ നൃത്ത വിദ്യാലയം സ്ഥാപിച്ചു മുംബൈയിൽ നളന്ദ നൃത്ത ഗവേഷണ കേന്ദ്രത്തിൻ്റെ സ്ഥാപക ഡയറക്ടറും നളന്ദ നൃത്തകല മഹാവിദ്യാലയത്തിൻ്റെ സ്ഥാപക പ്രിൻസിപ്പലുമായിരുന്നു കനക് റെലേ 2013 രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു അവരുടെ ഗ്രന്ഥം എന്തായിരുന്നു മോഹിനിയാട്ടം ദി റിലിക് ഡാൻസ് എന്നായിരുന്നു ഇന്ത്യയിലെ ആദ്യ സെമി കണ്ടക്ടർ നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്നതോടെയാണ് ധോലേറ സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് റീജിയൻ SIR അഹമ്മദാബാദ് ഗുജറാത്തിലാണ് ഇന്ത്യയിലെ ആദ്യ സെമി കണ്ടക്ടർ നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്നത് ധോലേറ സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് റീജിയൻ SIR എന്നാണ് എൻ്റെ ഷോർട്ട് ഫോം അഹമ്മദാബാദ് ഗുജറാത്തിലാണ് ഇത് ആരംഭിക്കുന്നത് 49th ഇന്റർനാഷണൽ ഖജുരാഹോ ഡാൻസ് ഫെസ്റ്റിവലിന് വേദിയാകുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ് 49th ഇന്റർനാഷണൽ ഖജുരാഹോ ഡാൻസ് ഫെസ്റ്റിവലിന് വേദിയാകുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ് 1975 ഈ ഒരു ഡാൻസ് ഫെസ്റ്റിവൽ ആരംഭിച്ചത് ദേശീയ വിദ്യാഭ്യാസ നയം 2020 ഭാഗമായി 3 മുതൽ 8 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തിറക്കിയ കളിയെ അടിസ്ഥാനമാക്കിയുള്ള പഠന സാമഗ്രിയാണ് ജാദുയി പിതാര ദേശീയ വിദ്യാഭ്യാസ നയം 2022 ഭാഗമായി 3 മുതൽ 8 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തിറക്കിയ കളിയെ അടിസ്ഥാനമാക്കിയുള്ള പഠന സാമഗ്രിയാണ് ജാദുയി പിതാര കളിയിലൂടെ പഠിക്കുക എന്ന മുദ്രാവാക്യത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് നാഷണൽ ജോഗ്രഫി മാസികയുടെ പിക്ചർ ഓഫ് ദി ഇയർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ വംശജ ആരാണ് കാർത്തിക് സുബ്രഹ്മണ്യൻ ആണ് നാഷണൽ ജിയോഗ്രഫിക് മാസികയുടെ പിക്ചർ ഓഫ് ദി ഇയർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ വംശജൻ ആരാണ് കാർത്തിക് സുബ്രഹ്മണ്യം പരുന്തുകളുടെ നൃത്തം എന്ന ഫോട്ടോയ്ക്കാണ് പുരസ്കാരം ആരാണ് കാർത്തിക് സുബ്രഹ്മണ്യൻ
2024 യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഇന്ത്യൻ വംശജൻ ആരാണ്? വിവേക് രാമസ്വാമിയാണ്. ഇതൊന്ന് ഓർത്തു വെക്കണേ, വിവേക് രാമസ്വാമി. വിവേക് രാമസ്വാമി 2024 യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഇന്ത്യൻ വംശജൻ ആരാണ്? വിവേക് രാമസ്വാമി. വിവേക് രാമസ്വാമി. നിക്കി ഹാലിക്ക് പുറമെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വത്തിനായി മത്സരിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജൻ ആണ് വിവേക് രാമസ്വാമി. ആർക്ക് പുറമെയാണ്? നിക്കി ഹാലിക്ക് പുറമെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വത്തിനായി മത്സരിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജൻ ആണ് വിവേക് രാമസ്വാമി. ജപ്പാനിലെ നിവാനോ പീസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സമാധാന പുരസ്കാരം ലഭിച്ച ഏകതാ പരിഷത്ത് സ്ഥാപകരാണ് പി വി രാജഗോപാലൻ. ജപ്പാനിലെ നിവാനോ പീസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സമാധാന പുരസ്കാരം ലഭിച്ച ഏകതാ പരിഷത്ത് സ്ഥാപകൻ ആരാണ്? പി വി രാജഗോപാലൻ ആണ്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ ബൗളർ, അതായത് 87 വർഷത്തിനിടയ്ക്ക് എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയതാരാണ്? ജെയിംസ് ആൻഡേഴ്സൺ ആണ്. ഇംഗ്ലണ്ട് കളിക്കാരനാണ് ജെയിംസ് ആൻഡേഴ്സൺ. ടെസ്റ്റ് ക്രിക്കറ്റിലെ ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ ബൗളർ 87 വർഷത്തിനിടയ്ക്കാണ് എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയത് ജെയിംസ് ആൻഡേഴ്സൺ ആണ്. കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാനായി നിയമിതനായതാരാണ്? സയ്യിദ് അക്തർ മിർസയാണ്. കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാനായി നിയമിതനായതാരാണ്? സയ്യിദ് അക്തർ മിർസയാണ്. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ചെയർമാനാണ് ഇദ്ദേഹം. മുൻ ചെയർമാൻ അടൂർ ഗോപാലകൃഷ്ണനായിരുന്നു, അദ്ദേഹം രാജിവെച്ചു. 2022 ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തെരഞ്ഞെടുത്തത് ഷോളയൂർ പോലീസ് സ്റ്റേഷൻ പാലക്കാട്. 2022 ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തെരഞ്ഞെടുത്തത് ഷോളയൂർ പോലീസ് സ്റ്റേഷൻ പാലക്കാട്. പി ഭാസ്കരൻ ഫൗണ്ടേഷൻ പി ഭാസ്കരൻ പുരസ്കാരത്തിന് അർഹനായത് ജോൺ പോൾ ആണ്. ജോൺ പോൾ പി ഭാസ്കരൻ ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായതാരാണ്? ജോൺ പോൾ. ജോൺ പോൾ. സംസ്ഥാനത്തെ ആദ്യ നിർമ്മിത ബുദ്ധി ഉച്ചകോടിക്ക് വേദിയാകുന്നത് ടെക്നോ പാർക്കാണ്. സംസ്ഥാനത്തെ ആദ്യ നിർമ്മിത ബുദ്ധി ഉച്ചകോടിക്ക് വേദിയാകുന്നത് ടെക്നോ പാർക്കാണ്. ടെക്നോ പാർക്ക്. സംസ്ഥാന ഉത്തരവാദിത്വ ടൂറിസം മിഷന്റെ നേതൃത്വത്തിലുള്ള ആഗോള ഉത്തരവാദിത്വ ടൂറിസം ഉച്ചകോടിക്ക് വേദി കുമരകമാണ്. സംസ്ഥാന ഉത്തരവാദിത്വ ടൂറിസം മിഷന്റെ നേതൃത്വത്തിലുള്ള ആഗോള ഉത്തരവാദിത്വ ടൂറിസം ഉച്ചകോടി വേദി എവിടെയാണ്? കുമരകത്താണ്. കുമരകം. യൂണിസെഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡർ ആയി നിയമിതനായതാരാണ്? ആയുഷ്മാൻ ഖുറാനയാണ്. യൂണിസെഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായതാരാണ്? ആയുഷ്മാൻ ഖുറാന. യാത്രക്കാർക്കായി ഡൽഹി മെട്രോ റെയിൽ പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ വെർച്വൽ ഷോപ്പിംഗ് ആപ്പാണ് മൊമെൻറ്റം 2.0. യാത്രക്കാർക്കായി ഡൽഹി മെട്രോ റെയിൽ പുറത്തിറക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വെർച്വൽ ഷോപ്പിംഗ് ആപ്പാണ് മൊമെൻറ്റം 2.0. സെൻട്രൽ എക്സൈസ് ദിനം ആചരിക്കുന്നത് ഫെബ്രുവരി 24. അപ്പോൾ ഫെബ്രുവരി 21 എന്തായിരുന്നു? മാതൃഭാഷാ ദിനമായിരുന്നു. അതുപോലെ സെൻട്രൽ എക്സൈസ് ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി 24. മുംബൈ ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷൻ പുനർനാമകരണം ചെയ്യപ്പെടുന്നത് ഏത് മുൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറുടെ പേരിലാണ്? സി ഡി ദേശ്മുഖിൻ്റെ പേരിലാണ്. മുംബൈ ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷൻ പുനർനാമകരണം ചെയ്യപ്പെടുന്നത് ഏത് മുൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറുടെ പേരിലാണ്? സി ഡി ദേശ്മുഖ്. ഡൽഹി മേയറാകുന്ന ആദ്യ വനിതയാണ് ഷെല്ലി ഒബ്രോയ്. ഇന്ത്യ ഉസ്ബെക്കിസ്ഥാൻ നാലാമത് സംയുക്ത സൈനികാഭ്യാസമാണ് ഡെസ്റ്റിലിക്ക്. ഇന്ത്യ ഉസ്ബെക്കിസ്ഥാൻ നാലാമത്, അതായത് 2023 സംയുക്ത സൈനികാഭ്യാസമാണ് ഡെസ്റ്റിലിക്ക്. വേദി പിത്തോർഘട്ട് ഉത്തരാഖണ്ഡ്. 2023 ഫെബ്രുവരിയിൽ രാജി പ്രഖ്യാപിച്ച ലോക ബാങ്ക് പ്രസിഡന്റാണ് ഡേവിഡ് മൽപാസ്. 2023 ഫെബ്രുവരിയിൽ രാജി പ്രഖ്യാപിച്ച ലോകബാങ്ക് പ്രസിഡന്റാണ് ഡേവിഡ് മൽപാസ്. ലോകബാങ്കിൻ്റെ അടുത്ത തലവനായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നാമകരണ നിർദ്ദേശം ചെയ്യുന്ന ഇന്ത്യൻ വംശജയാണ് അജയ് ബംഗ. ലോകബാങ്കിൻ്റെ അടുത്ത തലവനായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നാമനിർദ്ദേശം ചെയ്യുന്ന ഇന്ത്യൻ വംശജൻ ആരാണ്? അജയ് ബംഗ. മാസ്റ്റർ കാർഡിൻ്റെ മുൻ സിഇഒ ആയ അജയ് ബംഗ അമേരിക്കൻ ഇക്വിറ്റി സ്ഥാപനമായ അറ്റ്ലാന്റയുടെ വൈസ് ചെയർമാനാണ് ഇപ്പോൾ. ബംഗ്ലാദേശ് സർക്കാർ അനുമതി നിഷേധിച്ചതിനെതിരെ തുടർന്ന് അടച്ചുപൂട്ടിയ ബംഗ്ലാദേശ് ദിനപത്രം ഏതാണ്? ദൈനിക് ദിൻകൽ.
ദൈനിക് ദിൻകൽ. യു എസ് പ്രസിഡന്റ് ജോ ബൈഡൻ ഉക്രൈനിൽ സന്ദർശനം നടത്തുന്നതിന് തൊട്ട് മുമ്പ് റഷ്യ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം നടത്തി. മിസൈലിന്റെ പേരാണ് സാത്താൻ ടു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡൻ യുക്രൈനിൽ സന്ദർശനം നടത്തുന്നതിന് തൊട്ട് മുമ്പ് റഷ്യ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം നടത്തി. ആ മിസൈലിന്റെ പേരാണ് സാത്താൻ ടു. ബോർഡർ ഗവാസ്കർ ട്രോഫി 2023 നേടിയ രാജ്യം ഇന്ത്യയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫി 2023 നേടിയ രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ തവണ വിജയിച്ച ടീം ഇന്ത്യ തന്നെയാണ്. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരമാണ് ബോർഡർ ഗവാസ്കർ ട്രോഫി? ഇന്ത്യ ഓസ്ട്രേലിയ തമ്മിലാണ്. 2023 ആഗോള ഉത്തരവാദിത്ത ടൂറിസം ഉച്ചകോടിക്ക് വേദിയാകുന്നത് കുമരകം ആണ്. 2023 ആഗോള ഉത്തരവാദിത്ത ടൂറിസം ഉച്ചകോടിക്ക് വേദിയാകുന്നത് കുമരകം ആണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പുതിയ പ്രസിഡന്റാണ് ഡോക്ടർ എം കെ സുദർശൻ. ഡോക്ടർ എം കെ സുദർശൻ. കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന കാർഷിക പ്രദർശന മേളയാണ് വൈഗ. കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന കാർഷിക പ്രദർശന മേളയാണ് വൈഗ. ആമസോൺ നിക്ഷേപം നടത്തിയ കേരളത്തിലെ ആദ്യ സംരംഭമാണ് ഫ്രഷ് ടു ഹോം. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ എക്സ്റ്റേണൽ ഓഡിറ്ററായി നിയമിതനാകുന്ന ഇന്ത്യക്കാരൻ ആരാണ്? ഗിരീഷ് ചന്ദ്ര മുർമുവാണ്. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ എക്സ്റ്റേണൽ ഓഡിറ്റർ ആയി നിയമിതനാകുന്ന ഇന്ത്യക്കാരൻ ആരാണ്? ഗിരീഷ് ചന്ദ്ര മുർമുവാണ്. റെയിൽവേ യാത്രക്കാർക്ക് വാട്സാപ്പ് വഴി ഭക്ഷണം ഓർഡർ ചെയ്യാൻ റെയിൽവേ ആരംഭിച്ച പദ്ധതിയാണ് സൂപ്പ്, ZOOP. റെയിൽവേ യാത്രക്കാർക്ക് വാട്സപ്പ് വഴി ഭക്ഷണം ഓർഡർ ചെയ്യാൻ റെയിൽവേ ആരംഭിച്ച പദ്ധതിയാണ് സൂപ്പ്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് നഗരത്തിന്റെ പുതിയ പേരാണ് ഛത്രപതി സംഭാജി നഗർ. അപ്പോൾ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് നഗരത്തിന്റെ പുതിയ പേരാണ് ഛത്രപതി സംഭാജി നഗർ. ഒസ്മാനാബാദിന്റെ പുതിയ പേരെന്താണ്? ധാരാശിവ് എന്നാണ്. ഒസ്മാനാബാദിന്റെ പുതിയ പേരാണ് ധാരാശിവ്. മദ്യവിൽപ്പന പൂർണ്ണമായും സ്വകാര്യവൽക്കരിക്കുന്ന എക്സൈസ് നയം സംബന്ധിച്ച കേസിൽ CBI അറസ്റ്റ് ചെയ്ത ഡൽഹി ഉപമുഖ്യമന്ത്രിയാണ് മനീഷ് സിസോദിയ. മദ്യവിൽപ്പന പൂർണ്ണമായും സ്വകാര്യവൽക്കരിക്കുന്ന എക്സൈസ് നയം സംബന്ധിച്ച കേസിൽ CBI അറസ്റ്റ് ചെയ്ത ഡൽഹി ഉപമുഖ്യമന്ത്രിയാണ് മനീഷ് സിസോദിയ. മികച്ച ചിത്രത്തിനുള്ള ഹോളിവുഡ് ക്രിട്ടിക്സ് അസോസിയേഷൻ പുരസ്കാരത്തിന് അർഹമായ ഇന്ത്യൻ ചിത്രമാണ് RRR. മികച്ച ചിത്രത്തിനുള്ള ഹോളിവുഡ് ക്രിട്ടിക്സ് അസോസിയേഷൻ പുരസ്കാരത്തിന് അർഹമായ ചിത്രം ഏതാണ്? RRR. മികച്ച ഗാനം, സംഘടനം എന്നീ വിഭാഗങ്ങളിലും ചിത്രം പുരസ്കാരം സ്വന്തമാക്കി. ടോം ടോം കമ്പനിയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും ഗതാഗത തിരക്കേറിയ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ നഗരമാണ് ലണ്ടൻ. ടോം ടോം കമ്പനിയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും ഗതാഗത തിരക്കേറിയ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേതാണ് ലണ്ടനാണ്. അതേപോലെ രണ്ടാം സ്ഥാനം ബാംഗ്ലൂരാണ്. അപ്പോൾ ഈ ഒരു ചോദ്യം ഓർത്ത് വെക്കുക. ടോം ടോം കമ്പനിയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും ഗതാഗത തിരക്കേറിയ നഗരങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനം ബാംഗ്ലൂർ. ഈ ഒരു ചോദ്യം വരാനുള്ള സാധ്യത രണ്ടാം സ്ഥാനം ബാംഗ്ലൂർ, ഒന്നാം സ്ഥാനം ലണ്ടനും. ഐക്യരാഷ്ട്രസഭ സാമൂഹിക വികസന സമിതിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വനിതയാണ് ശുചിര കാംബോജ്. ഐക്യരാഷ്ട്രസഭ സാമൂഹിക വികസന സമിതിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വനിതയാണ് ആര്? ശുചിര കാംബോജ്. 12 യൂട്യൂബ് ഗ്രൂപ്പിന്റെ ആദ്യ ബിസിനസ് ഫോറത്തിന് വേദിയാകുന്നത് അബുദാബിയാണ്. 12 അതായത് 12 യൂട്യൂബ് ഗ്രൂപ്പിന്റെ ആദ്യ ബിസിനസ് ഫോറത്തിന് വേദിയാകുന്നത് അബുദാബിയാണ്. ഇസ്രായേൽ, ഇന്ത്യ, UAE, യുണൈറ്റഡ് സ്റ്റേറ്റ് എന്നിവയാണ് 12 യൂട്യൂബിൽ അംഗമായിട്ടുള്ള രാജ്യങ്ങൾ. ഏതൊക്കെയാണ് 12 യൂട്യൂബിൽ അംഗമായിട്ടുള്ള രാജ്യങ്ങൾ? ഇസ്രായേൽ, ഇന്ത്യ, UAE, അതേപോലെ യുണൈറ്റഡ് സ്റ്റേറ്റ്. റഷ്യയുടെ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസ് February 24 വിക്ഷേപിച്ച സ്പേസ് ക്രാഫ്റ്റാണ് സോയൂസ് എം ട്വൻറ്റി ത്രീ. റഷ്യയുടെ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസ് February 24 വിക്ഷേപിച്ച സ്പേസ് ക്രാഫ്റ്റാണ് സോയൂസ് എം എസ് ട്വൻറ്റി ത്രീ. ഫിബ ഏഷ്യയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ഡോക്ടർ കെ ഗോവിന്ദരാജ്. ഫിബ ഏഷ്യയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ഡോക്ടർ കെ
കെ ഗോവിന്ദരാജ് ഡോക്ടർ കെ ഗോവിന്ദരാജ് ഫിബ ഏഷ്യയുടെ പ്രസിഡന്റ് ആകുന്ന ആദ്യ ഇന്ത്യക്കാരനാണ്. അപ്പോൾ ഫിബ ഏഷ്യയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ഡോക്ടർ കെ ഗോവിന്ദരാജ്. 2023 വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയത് ഓസ്ട്രേലിയയാണ്. ഈ ഒരു ചോദ്യം ഓർത്ത് വെക്കുക. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചു. ദക്ഷിണാഫ്രിക്കയാണ് ഓസ്ട്രേലിയയെ തോൽപ്പിച്ചത്. അപ്പോൾ 2023 ലോകകപ്പ് വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയത് ഓസ്ട്രേലിയയാണ്. ദക്ഷിണാഫ്രിക്കയാണ് തോൽപ്പിച്ചത്. തുടർച്ചയായി 3rd തവണയാണ് ഓസ്ട്രേലിയ കിരീടം നേടുന്നത്. ദക്ഷിണാഫ്രിക്കയ്ക്കാണ് 2023 വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയായതും ദക്ഷിണാഫ്രിക്കയാണ്. അപ്പം ഫൈനലിൽ പരാജയപ്പെട്ടതും ദക്ഷിണാഫ്രിക്കയാണ്, വേദിയായതും ദക്ഷിണാഫ്രിക്കയാണ്. രണ്ടും ഓർത്ത് വെക്കുക. ഈജിപ്തിലെ കെയ്റോയിൽ വെച്ച് നടക്കുന്ന ഐ എസ് എസ് എഫ് ഷൂട്ടിംഗ് ലോകകപ്പിൽ പുരുഷന്മാരുടെ 10 മീറ്റർ എയർ റൈഫിളിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയതാരാണ്? രുദ്രാംഷ് പാട്ടീൽ. ഈജിപ്തിലെ കെയ്റോയിൽ വെച്ച് നടക്കുന്ന ISSF ഷൂട്ടിംഗ് ലോകകപ്പിൽ പുരുഷന്മാരുടെ 10 മീറ്റർ എയർ റൈഫിളിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയത് രുദ്രാംഷ് പാട്ടീൽ. 2023 ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച സ്പെയിനിൻ്റെ ദേശീയ ഫുട്ബോൾ താരമാണ് സെർജിയോ റാമോസ്. 2023 ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച സ്പെയിനിൻ്റെ ദേശീയ ഫുട്ബോൾ താരമാണ് സെർജിയോ റാമോസ്. ഓൺലൈൻ വിപണന പ്ലാറ്റ്ഫോമുകളിൽ കേരളത്തിലെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകിയിരിക്കുന്ന ബ്രാൻഡിൻ്റെ പേരാണ് കേരൾ അഗ്രോ. ഓൺലൈൻ വിപണന പ്ലാറ്റ്ഫോമുകളിൽ കേരളത്തിലെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകിയിരിക്കുന്ന ബ്രാൻഡിൻ്റെ പേരാണ് കേരൾ അഗ്രോ. പ്രശസ്ത നർത്തകി കലാമണ്ഡലം സരസ്വതിയുടെ ആത്മകഥ എന്താണ്? സാരസ്വത്വം എന്നാണ്. പ്രശസ്ത നർത്തകി കലാമണ്ഡലം സരസ്വതിയുടെ ആത്മകഥയുടെ പേരാണ് സാരസ്വത്വം. 2023 ഫെബ്രുവരിയിൽ ഗൂഗിൾ ഡോഡിലൂടെ ആദരിക്കപ്പെട്ട മലയാള സിനിമാ നടിയാണ് പി കെ റോസി. 2023 ഫെബ്രുവരിയിൽ ഗൂഗിൾ ഡോഡിലൂടെ ആദരിക്കപ്പെട്ട മലയാള സിനിമാ നടിയാണ് പി കെ റോസി. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ് ബെന്യാമിൻ ആണ്. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ് ബെന്യാമിൻ. കിടപ്പ് രോഗികൾക്ക് സൗജന്യ റേഷൻ വീട്ടിലെത്തിക്കുന്ന സംസ്ഥാന ഭക്ഷ്യവകുപ്പിൻ്റെ പദ്ധതിയാണ് ഒപ്പം. ഇത് ഓട്ടോ തൊഴിലാളികളുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അതൊന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ കിടപ്പ് രോഗികൾക്ക് സൗജന്യ റേഷൻ വീട്ടിലെത്തിക്കുന്ന സംസ്ഥാന ഭക്ഷ്യവകുപ്പിൻ്റെ പദ്ധതിയാണ് ഒപ്പം. ഇന്ത്യയിൽ പ്രദർശനത്തിന് എത്തുന്ന പാക് ചലച്ചിത്രമാണ് ജോയി ലാൻഡ്. ഇതിൻ്റെ സംവിധായകൻ ആരാണ്? സയിം സാദിഖി. ഷോഹിബ് മൻസൂറിൻ്റെ ബോലിന് ശേഷം 10 വർഷത്തിനു ശേഷമാണ് ഇന്ത്യയിലെത്തുന്ന ആദ്യ പാക് ചിത്രമാണ് ജോയി ലാൻഡ്. ഇപ്പോൾ ഷോഹിബ് മൻസൂറിൻ്റെ ബോൽ എന്ന ചിത്രത്തിന് ശേഷം 10 വർഷത്തിനു ശേഷമാണ് ജോയി ലാൻഡ് ഇന്ത്യയിൽ എത്തുന്നത്. 2023 ഓസ്കാറിനുള്ള പാകിസ്ഥാൻ്റെ ഔദ്യോഗിക എൻട്രി ആയിരുന്നു ജോയി ലാൻഡ്. 2023 ഓസ്കാറിനുള്ള പാകിസ്ഥാൻ്റെ ഔദ്യോഗിക എൻട്രി ആയിരുന്നു ജോയി ലാൻഡ്. കാൻ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പാക് ചിത്രമാണ് ജോയി ലാൻഡ്. ഊർജ്ജത്തെക്കുറിച്ചുള്ള ഏഷ്യൻ മന്ത്രിമാരുടെ 9th വട്ടമേശ സമ്മേളനത്തിന് വേദിയാകുന്നത് എവിടെയാണ്? ബാംഗ്ലൂരാണ്. ഊർജ്ജത്തെക്കുറിച്ചുള്ള ഏഷ്യൻ മന്ത്രിമാരുടെ 9th വട്ടമേശ സമ്മേളനത്തിന് വേദിയാകുന്നത് എവിടെയാണ്? ബാംഗ്ലൂരാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷൻ നിലവിൽ വരുന്ന നഗരം പൂനെ. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് ഇഗ്ലൂ റെസ്റ്റോറൻറ്റ് ആരംഭിച്ചത് എവിടെയാണ്? ഗുൽമാർഗ് ജമ്മു കാശ്മീർ. ഇന്ത്യയിലെ ആദ്യ ഗ്ലാസ് ഇഗ്ലൂ റെസ്റ്റോറൻറ്റ് ആരംഭിച്ചത് എവിടെയാണ്? ഗുൽമാർഗ് ജമ്മു കാശ്മീർ. വിദേശത്ത് UPI പേയ്മെൻറ്റുകൾ അനുവദിക്കുന്ന ആദ്യ ഇന്ത്യൻ ഫിൻടെക്കാണ് ഫോൺ പേ. വിദേശത്ത് UPI പേയ്മെൻറ്റുകൾ അനുവദിക്കുന്ന ആദ്യ ഇന്ത്യൻ ഫിൻടെക്കാണ് ഫോൺ പേ. ലഡാക്കിലെ ഉൾപ്രദേശങ്ങളിൽ കുട്ടികളെ സഹായിക്കുന്നതിന് ഇന്ത്യൻ ആർമി ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ സദ്ഭാവന. ലഡാക്കിലെ ഉൾപ്രദേശങ്ങളിലെ കുട്ടികളെ സഹായിക്കുന്നതിന് ഇന്ത്യൻ ആർമി ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ സദ്ഭാവന. ഇന്ത്യയിൽ ആദ്യമായി ലിഥിയം ശേഖരം കണ്ടെത്തിയ സ്ഥലം എവിടെയാണ്?
സലാൽ ഹൈമാന ജമ്മു കാശ്മീർ. സലാൽ ഹൈമാന ഇന്ത്യയിൽ ആദ്യമായി ലിഥിയം ശേഖരം കണ്ടെത്തിയ സ്ഥലം ഏതാണ്? സലാൽ ഹൈമാന ജമ്മു കാശ്മീർ. ചെറിയ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചിലവിൽ വിക്ഷേപിക്കുന്നതിന് ISRO നിർമ്മിച്ച വിക്ഷേപണ വാഹനമാണ് SSLV-D2. ചെറിയ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചിലവിൽ വിക്ഷേപിക്കുന്നതിന് ISRO നിർമ്മിച്ച വിക്ഷേപണ വാഹനമാണ് SSLV-D2. SSLV-D2 രണ്ടാമത്തെ വിക്ഷേപണം February 10 ശ്രീഹരിക്കോട്ടയിൽ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ വെച്ച് നടന്നു. ISRO നിർമ്മിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ EOS-07, അതേപോലെ അമേരിക്കയിലെ അന്റാരിസ് നിർമ്മിച്ച JANUS-1, അതേപോലെ ചെന്നൈയിലെ സ്പേസ് കിഡ്സിൻ്റെ ആസാദി SAT-2 എന്നിവയാണ് SSLV-D2 ഭ്രമണപഥത്തിൽ എത്തിച്ചത്. 2023 ഫെബ്രുവരിയിൽ അന്തരിച്ച കർണാടക മുൻ മന്ത്രിയും മലയാളിയുമായ വ്യക്തിയാണ് T. John. 2023 ഫെബ്രുവരിയിൽ അന്തരിച്ച കർണാടക മുൻ മന്ത്രിയും മലയാളിയുമായ വ്യക്തിയാണ് T. John. ഈ ഒരു കാര്യം എന്ന് ഓർത്ത് വയ്ക്കുക. 1999 2004 കാലഘട്ടങ്ങളിൽ SM കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിൽ ഇൻഫ്രാസ്ട്രക്ചറൽ അതേപോലെ സിവിൽ ഏവിയേഷൻ മന്ത്രിയായിരുന്നു. അപ്പോൾ 2023 ഫെബ്രുവരിയിൽ അന്തരിച്ച കർണാടക മുൻ മന്ത്രിയും മലയാളിയുമായ വ്യക്തിയാണ് T. John. 1999 2004 കാലഘട്ടങ്ങളിൽ SM കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ അതേപോലെ സിവിൽ ഏവിയേഷൻ മന്ത്രിയായിരുന്നു ഇദ്ദേഹം. ഏഷ്യയിലെ ഏറ്റവും വലിയ വ്യോമ പ്രദർശനമായ എയ്റോ ഇന്ത്യയ്ക്ക് വേദിയാകുന്നത് എവിടെയാണ്? ബാംഗ്ലൂരാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ വ്യോമ പ്രദർശനമായ എയ്റോ ഇന്ത്യയ്ക്ക് വേദിയാകുന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ രാജ്യസഭ നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗമാണ് PT ഉഷ. ഇതൊന്ന് ഓർത്ത് വെക്കണേ. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗമാണ് PT ഉഷ. ലോക റേഡിയോ ദിനം February 13. ലോക റേഡിയോ ദിനം February 13 ഇതിൻ്റെ തീം എന്താണ്? റേഡിയോ ആൻഡ് പീസ്. ദേശീയ വനിതാ ദിനം എന്നാണ്? February 13. അതും February 13 തന്നെയാണ്. അപ്പോൾ ലോക റേഡിയോ ദിനം February 13, ദേശീയ വനിതാ ദിനം February 13. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സരോജിനി നായിഡുവിൻ്റെ ജന്മദിനമായ February 13 ഇന്ത്യ വനിതാ ദിനമായി ആചരിക്കുന്നത്. അതും ഓർത്ത് വെക്കുക. അടുത്തത് പുതിയ ഗവർണർമാർ. ഫെബ്രുവരിയിലെ കാര്യമാണ് പറയുന്നത്. ലഫ്റ്റനന്റ് ജനറൽ കൈവല്യ ത്രിവിക്രം പർനായിക് എവിടെയാണ്? അരുണാചൽ പ്രദേശിലെ ഗവർണറാണ്. ലഫ്റ്റനന്റ് ജനറൽ കൈവല്യ ത്രിവിക്രം പർനായിക് അരുണാചൽ പ്രദേശിലെ ഗവർണറാണ്. അതുപോലെ ലക്ഷ്മൺ പ്രസാദ് ആചാര്യ സിക്കിമിലെ ഗവർണറാണ്. ഗുലാം ചന്ദ് കതാരിയ ആസാമിലെ പുതിയ ഗവർണറാണ്. അതേപോലെ അനസൂയ ഉക്യ മണിപ്പൂരിലെ ഗവർണറാണ്. അപ്പം ഈ മണിപ്പൂരിലെ കാര്യം ഓർത്ത് വെക്കുക. അനസൂയ ഉക്യ മണിപ്പൂരിലെ ഗവർണറാണ്. എൽ ഗണേശൻ നാഗാലാൻഡ്. ഫാഗു ചൗഹാൻ മേഘാലയ. അതേപോലെ സി പി രാധാകൃഷ്ണൻ ജാർഖണ്ഡ്. ശിവ് പ്രതാപ് ശുക്ല ഹിമാചൽ പ്രദേശിലെ പുതിയ ഗവർണറാണ്. ബിശ്വഭൂഷൺ ഹരിചന്ദ്രൻ എവിടെയാണ്? ഛത്തീസ്ഗഡ്. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ബീഹാറിലെ പുതിയ ഗവർണറാണ്. രമേശ് ബൈസ് മഹാരാഷ്ട്രയിലെ പുതിയ ഗവർണറാണ്. റിട്ടയേർഡ് ജസ്റ്റിസ് എസ് അബ്ദുൽ നസീർ എവിടെയാണ്? ആന്ധ്രാപ്രദേശ്. അപ്പോൾ ഈ ഒരു പോയിന്റ് ഓർത്തെടുക്കുക. റിട്ടയേർഡ് ജസ്റ്റിസ് എസ് അബ്ദുൽ നസീർ ഏത് സംസ്ഥാനത്തെ ഗവർണറാണ്? ആന്ധ്രാപ്രദേശ്. റിട്ടയേർഡ് ബ്രിഗേഡിയർ BD മിശ്ര ലഫ്റ്റനന്റ് ജനറൽ എവിടെയാണ്? ലഡാക്കിലാണ്. റിട്ടയേർഡ് ബ്രിഗേഡിയർ BD മിശ്ര എവിടെയാണ് ലഡാക്കിലാണ്. 2022 അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ലഡാക്കിലെയും ആന്ധ്രാപ്രദേശിലെ അബ്ദുൽ നസീറിൻ്റെയും അതേപോലെ മണിപ്പൂരിലെ അനസൂയ ഉയിക്കുക ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്, ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. 2022 ഫിഫ ക്ലബ് ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് റയൽ മാഡ്രിഡാണ്. 2022 ഫിഫ ക്ലബ് ലോക ഫുട്ബോൾ കിരീടം നേടിയത് റയൽ മാഡ്രിഡാണ്. ഫൈനലിൽ സൗദി ക്ലബ് അൽ ഹിലാലിനെ റയൽ പരാജയപ്പെടുത്തി. വേദി എവിടെയാണ്? മൊറോക്കോ. അപ്പോൾ 2022 ഫിഫ ക്ലബ് ലോക ഫുട്ബോൾ കിരീടം നേടിയത് റയൽ മാഡ്രിഡാണ്. ഫൈനലിൽ സൗദി ക്ലബായ അൽ ഹിലാലിനെ റയൽ പരാജയപ്പെടുത്തി. വേദി എവിടെയാണ്? മൊറോക്കോ. 2023 ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് പുരുഷ കിരീടം നേടിയത് രാജസ്ഥാനാണ്. അപ്പോൾ ഇതൊന്നും ഓർത്ത് നോക്കുക. 2023 ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന്
കിരീടം നേടിയത് രാജസ്ഥാനാണ്. ഫൈനലിൽ സർവീസിനെ പരാജയപ്പെടുത്തി. 2023 ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായത് എവിടെയാണ്? ഗുവാഹത്തി, ആസാമിലാണ്. അപ്പം 2023 ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് പുരുഷ കിരീടം നേടിയത് രാജസ്ഥാനാണ്. വേദിയായത് ഗുവാഹത്തി, ആസാം. 2023 ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് വനിതാ കിരീടം നേടിയത് കേരളമാണ്. അപ്പോൾ 2023 ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് വനിതാ കിരീടം കേരളം, പുരുഷ കിരീടം രാജസ്ഥാൻ. റെയിൽവേസിനെ ഫൈനലിൽ പരാജയപ്പെടുത്തി. തുടരെ അഞ്ചാം തവണയാണ് കേരള വനിതകൾ ദേശീയ വോളിബോൾ ചാമ്പ്യന്മാരാകുന്നത്. അപ്പോൾ അഞ്ചാം തവണയാണ് കേരള വനിതകൾ ദേശീയ വോളിബോൾ ചാമ്പ്യന്മാരാകുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ക്രിക്കറ്റിൻ്റെ എല്ലാ ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയത് രോഹിത് ശർമ്മയാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ക്രിക്കറ്റിൻ്റെ എല്ലാ ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയത് രോഹിത് ശർമ്മയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അതിവേഗം 450 വിക്കറ്റ് തേക്കുന്ന ഇന്ത്യൻ ബൗളർ എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയതാണ് രവിചന്ദ്ര അശ്വിനാണ്. അതേപോലെ എന്താണ്, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അതിവേഗം 450 വിക്കറ്റ് എടുക്കുന്ന രണ്ടാമത്തെ താരം ആരാണ്? രവിചന്ദ്ര അശ്വിനാണ്. അപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ അതിവേഗം 450 വിക്കറ്റ് തേക്കുന്ന ഇന്ത്യൻ ബൗളർ ആരാണ്? ബൗളർ എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയത് രവിചന്ദ്ര അശ്വിനാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അതിവേഗം 450 വിക്കറ്റ് എടുക്കുന്ന രണ്ടാമത്തെ താരമാണ് രവിചന്ദ്ര അശ്വിൻ. അടുത്തതായിട്ട് 2021-22 കാലഘട്ടങ്ങളിലെ സ്വരാജ് ട്രോഫി അവാർഡുകളാണ് നോക്കുന്നത്. മികച്ച പഞ്ചായത്ത് മുളന്തുരുത്തി. ഇപ്പോൾ 2021-22 കാലഘട്ടങ്ങളിലെ സ്വരാജ് ട്രോഫിയാണ്. മികച്ച പഞ്ചായത്ത് ഏതാണ്? മുളന്തുരുത്തി, എറണാകുളം ജില്ലയാണ്. മികച്ച പഞ്ചായത്തിലുള്ള രണ്ടാം സ്ഥാനം ആർക്കാണ്? പാപ്പിനിശ്ശേരി. അതുപോലെ മൂന്നാം സ്ഥാനം മരങ്ങാട്ടുപള്ളി. അപ്പം സ്വരാജ് ട്രോഫി അവാർഡ് 2021-22 മികച്ച പഞ്ചായത്ത് മുളന്തുരുത്തി, എറണാകുളം ജില്ലയിലാണ്. രണ്ടാം സ്ഥാനം പാപ്പിനിശ്ശേരി, മൂന്നാം സ്ഥാനം മരങ്ങാട്ടുപള്ളി. മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലം. മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലമാണ്. രണ്ടാം സ്ഥാനം കണ്ണൂരാണ്. അപ്പം മികച്ച ജില്ലാ പഞ്ചായത്തിലുള്ള രണ്ടാം സ്ഥാനം കണ്ണൂരാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്. രണ്ടാം സ്ഥാനം മികച്ച ബ്ലോക്ക് പഞ്ചായത്തിലുള്ള രണ്ടാം സ്ഥാനം കൊടകര. മൂന്നാം സ്ഥാനം നെടുമങ്ങാട്. അപ്പം മികച്ച ബ്ലോക്ക് പഞ്ചായത്തിലുള്ള അവാർഡ് ലഭിച്ചത് പെരുമ്പടപ്പ്. ബ്ലോക്ക് പഞ്ചായത്തിനുള്ള രണ്ടാം സ്ഥാനം കൊടകര, മൂന്നാം സ്ഥാനം നെടുമങ്ങാട്. മികച്ച നഗരസഭ തിരൂരങ്ങാടിയാണ്. മികച്ച നഗരസഭ എവിടെയാണ്? തിരൂരങ്ങാടി. മികച്ച നഗരസഭയ്ക്കുള്ള രണ്ടാം സ്ഥാനം വടക്കാഞ്ചേരി, മൂന്നാം സ്ഥാനം സുൽത്താൻ ബത്തേരി. അപ്പം മികച്ച നഗരസഭ തിരൂരങ്ങാടി, അതേപോലെ രണ്ടാം സ്ഥാനം വടക്കാഞ്ചേരി, മൂന്നാം സ്ഥാനം സുൽത്താൻ ബത്തേരി. തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പിനുള്ള മഹാത്മാ പുരസ്കാരം ലഭിച്ചത് പെരുങ്കിടവിള. തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പിനുള്ള മഹാത്മാ പുരസ്കാരം ലഭിച്ചത് പെരുങ്കിടവിള. അതേപോലെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള മഹാത്മാ പുരസ്കാരം ലഭിച്ചത് കള്ളിക്കാട്. മികച്ച കോർപ്പറേഷനുള്ള മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം നേടിയത് കൊല്ലം കോർപ്പറേഷനാണ്. രണ്ടായിരത്തി 2023 അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായതാരാണ്? സുഭാഷ് ചന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് സമുദ്രശില. സുഭാഷ് ചന്ദ്രൻ 2023 അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രനാണ്. കൃതി ഏതാണ്? സമുദ്രശില. സമുദ്രശിലയാണ് അദ്ദേഹത്തിൻ്റെ കൃതിയുടെ പേര്. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം തൊഴിലും ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ് കർമ്മചാരി. തൊഴിലും ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ് കർമ്മചാരി. വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും തൊഴിൽ വകുപ്പിൻ്റെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ആസാദ് ക അമൃത് മഹോത്സവത്തിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ ചരിത്രവും സംസ്കാരവും ഉൾക്കൊള്ളുന്ന ഹിലാറ്റലിക് പ്രദർശനമായ അമൃത് പെക്സ് 2023 വേദിയാകുന്നത് ഡൽഹിയാണ്. ആസാദ് ക അമൃത് മഹോത്സവത്തിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ ചരിത്രവും സംസ്കാരവും ഉൾക്കൊള്ളുന്ന ഹിലാറ്റലിക് പ്രദർശനമായ അമൃത് പെക്സ് 2023 വേദിയാകുന്ന ഡൽഹിയാണ്. ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എക്സ്പ്രസ് ഹൈവേയാണ് ഡൽഹി മുംബൈ എക്സ്പ്രസ് ഹൈവേ. അതേപോലെ ഖരമാലിന്യങ്ങളിൽ നിന്ന് ഹൈഡ്രജൻ വേർതിരിച്ചെടുക്കാനുള്ള രാജ്യത്തെ ആദ്യ പ്ലാന്റ് സ്ഥാപിതമാകുന്നത് പൂനെയിലാണ്. അമേരിക്കൻ എയ്റോസ്പേസ് കമ്പനിയായ ബോയിങ്ങിൻ്റെ ഇന്ത്യയിലെ ആദ്യ ഗ്ലോബൽ സ്പോർട്സ് സെൻറ്റർ നിലവിൽ വരുന്നത് ഗുരുഗ്രാമിലാണ്. ഗുരുഗ്രാം എവിടെയാണ്? പഞ്ചാബാണ് കേട്ടോ. അമേരിക്കൻ എയ്റോസ്പേസ് കമ്പനിയായ ബോയിങ്ങിൻ്റെ ഇന്ത്യയിലെ ആദ്യ
ഗ്ലോബൽ സ്പോട്ട് സെന്റർ നിലവിൽ വരുന്നത് ഗുരുഗ്രാമിലാണ്. സൈപ്രസിന്റെ പുതിയ പ്രസിഡന്റാണ് നിക്കോസ് ക്രിസ്റ്റഡൗ ലിഡിസ്. സൈപ്രസിന്റെ പുതിയ പ്രസിഡന്റാണ് നിക്കോസ് ക്രിസ്റ്റഡൗ ലിഡിസ്. നിക്കോസ് ക്രിസ്റ്റഡൗ ലിഡിസ് ഗബ്രിയൽ ചുഴലിക്കാറ്റ് വൻ നാശനഷ്ടങ്ങൾ വരുത്തിയതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ന്യൂസിലാൻഡ്. ഗബ്രിയൽ എന്നാണ് പേര്. ഗബ്രിയൽ ചുഴലിക്കാറ്റ് വൻ നാശനഷ്ടങ്ങൾ വരുത്തിയതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ന്യൂസിലാൻഡ്. 2024 യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഇന്ത്യൻ വംശജയാണ് നിക്കി ഹാലി. നിക്കി ഹാലിയാണ് 2024 യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഇന്ത്യൻ വംശജനാണ് നിക്കി ഹാലി. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് നിക്കി ഹാലി മത്സരിക്കുന്നത്. നിക്കി ഹാലി ബംഗ്ലാദേശിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ് മുഹമ്മദ് ഷഹാബുദ്ദീൻ ചുപ്പുവാണ്. ബംഗ്ലാദേശിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് മുഹമ്മദ് ഷഹാബുദ്ദീൻ ചുപ്പു. രണ്ടായിരത്തി 2023 സന്തോഷ് ട്രോഫി ഫൈനൽ അതേപോലെ സെമി ഫൈനൽ മത്സരങ്ങൾക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? സൗദി അറേബ്യ. 2023 സന്തോഷ് ട്രോഫി ഫൈനൽ അതേപോലെ സെമി ഫൈനൽ മത്സരങ്ങൾക്ക് വേദിയാകുന്ന രാജ്യം സൗദി അറേബ്യയാണ്. ഓർത്തു വെക്കുക, വിദേശ രാജ്യത്ത് നടക്കുന്ന ആദ്യത്തെ സന്തോഷ് ട്രോഫി മത്സരമാണ്. അപ്പം പ്രത്യേകിച്ച് എന്തായാലും ഓർത്തു വെക്കണം. 2023 സന്തോഷ് ട്രോഫി ഫൈനൽ അതേപോലെ സെമി ഫൈനൽ മത്സരങ്ങൾക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? സൗദി അറേബ്യയാണ്. വിദേശത്ത് നടക്കുന്ന ആദ്യത്തെ സന്തോഷ് ട്രോഫി മത്സരമാണ്. 2023 ഫെബ്രുവരിയിൽ ക്രിക്കറ്റിൽ എല്ലാ ഫോർമാറ്റിലും നിന്നും വിരമിച്ച ഇംഗ്ലണ്ട് താരമാണ് ഒയിൻ മോർഗൻ. 2023 ഫെബ്രുവരിയിൽ ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ച ഇംഗ്ലണ്ട് താരമാണ് ഒയിൻ മോർഗൻ. 2019 ഇംഗ്ലണ്ടിനെ ആദ്യമായി ഏകദിന ലോകകപ്പ് വിജയത്തിലേക്ക് നയിച്ചത് മോർഗനാണ്. അഖിലേന്ത്യാ വനിതാ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായ താരാണ് തിരുവനന്തപുരം KSEB ആണ്. അഖിലേന്ത്യാ വനിതാ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റിന് ചാമ്പ്യന്മാരായ താരാണ് തിരുവനന്തപുരം KSEB ആണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ 2023 ജനുവരിയിലെ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ് ഗ്രേസ് സ്ക്രീവൻസ് ആണ്. ഇംഗ്ലണ്ട് കളിക്കാരിയായ ഗ്രേസ് സ്ക്രീവൻസ് ആണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ 2023 ജനുവരിയിലെ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഗ്രേസ് സ്ക്രീവൻസ് ആണ്. ഇംഗ്ലണ്ട് താരമാണ്. മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശുഭ്മാൻ ഗില്ലിനെയുമാണ്. മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടതും ശുഭ്മാൻ ഗില്ലിനെയുമാണ്. അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ 2023 ചാമ്പ്യന്മാർ ആയതാരാണ് മഹാരാഷ്ട്രയാണ്. അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ 2023 ചാമ്പ്യന്മാരായത് മഹാരാഷ്ട്രയാണ്. അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? മധ്യപ്രദേശാണ്. വേദി മധ്യപ്രദേശാണ്. അപ്പോൾ ആറാമത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദി എവിടെയാണ്? കേരളമാണ് കേട്ടോ. അപ്പോൾ അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ ചാമ്പ്യന്മാർ മഹാരാഷ്ട്രയും വേദി മധ്യപ്രദേശും. ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദി എവിടെയാണ്? കേരളത്തിലാണ്. 2020 ക്രിക്കറ്റിൽ 100 വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ ബൗളർ എന്ന നേട്ടത്തിന് അർഹനായതാരാണ്? ദീപ്തി ശർമ്മയാണ്. 2020 ക്രിക്കറ്റിൽ 100 വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ ബൗളർ എന്ന നേട്ടത്തിന് അർഹനായതാരാണ്? ദീപ്തി ശർമ്മയാണ്. 2021 കേരള സർക്കാരിൻ്റെ കഥകളി പുരസ്കാരത്തിന് അർഹനായതാരാണ്? കലാനിലയം രാഘവനാണ്. 2021 കേരള സർക്കാരിൻ്റെ കഥകളി പുരസ്കാരത്തിന് അർഹനായതാരാണ്? കലാനിലയം രാഘവൻ. 2022 കേരള സർക്കാരിൻ്റെ കഥകളി പുരസ്കാരത്തിന് അർഹനായത് കലാമണ്ഡലം റാം മോഹനാണ്. 2022 കേരള സർക്കാരിൻ്റെ കഥകളി പുരസ്കാരത്തിന് അർഹനായത് കലാമണ്ഡലം റാം മോഹൻ. അപ്പോൾ 2021 കേരള സർക്കാർ കഥകളി പുരസ്കാരത്തിന് അർഹനായത് കലാം നിലയം രാഘവനും അതേപോലെ 2022 ആരാണ്? റാം മോഹൻ. കലാമണ്ഡലം റാം മോഹൻ. രാഘവൻ 21 റാം മോഹൻ 22. 2021 കേരള സർക്കാരിൻ്റെ നൃത്ത നാട്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? കലാമണ്ഡലം KP ചന്ദ്രികയാണ്. മോഹിനിയാട്ടത്തിലാണ്. 2021 കേരള സർക്കാരിൻ്റെ നൃത്ത നാട്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? കലാമണ്ഡലം KP ചന്ദ്രികയാണ്. മോഹിനിയാട്ടമാണ് ഐറ്റം. 2022 കേരള സർക്കാരിൻ്റെ നൃത്ത നാട്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? അരവിന്ദ പിഷാരടി. 2022 കേരള സർക്കാരിൻ്റെ നൃത്ത നാട്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? അരവിന്ദ പിഷാരടിയാണ്. G20 സമ്മേളനത്തിൻ്റെ ഭാഗമായ ഡിജിറ്റൽ ഇക്കോണമി വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായത് എവിടെയാണ്? ലക്നൗ. ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ്. G20 സമ്മേളനത്തിൻ്റെ ഭാഗമായി ഡിജിറ്റൽ ഇക്കോണമി വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായത് എവിടെയാണ്? ലക്നൗ. ഉത്തർപ്രദേശിൽ ലക്നൗ ആണ്. ഇന്ത്യയിലെ ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി 2023 ഫെബ്രുവരി മുതൽ ഒക്ടോബർ വരെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ക്യാമ്പയിനാണ് ഡിജിറ്റൽ പേയ്മെൻറ്റ് ഉത്സവ്.
ഇന്ത്യയിലെ ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി 2023 ഫെബ്രുവരി മുതൽ ഒക്ടോബർ വരെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ക്യാമ്പയിനാണ് ഡിജിറ്റൽ പേയ്മെൻറ്റ് ഉത്സവം. യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇൻ്റർഫേസിൽ, അതായത് UPI, ഉപഭോക്താക്കൾക്ക് അവരുടെ റൂപേ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ നൽകുന്ന ആദ്യ സ്വകാര്യ ബാങ്ക് സ്വകാര്യ മേഖലാ ബാങ്കാണ് HDFC ബാങ്ക്. യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇൻ്റർഫേസിൽ, അതായത് UPIയിൽ ഉപഭോക്താക്കൾക്ക് അവരുടെ പേ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ നൽകുന്ന ആദ്യത്തെ സ്വകാര്യ മേഖലാ ബാങ്കാണ് HDFC ബാങ്ക്. ജനങ്ങൾക്ക് ആധാർ സംബന്ധമായ സംശയങ്ങൾ ചോദിക്കുന്നതിന് UIDAI പുറത്തിറക്കിയ ചാറ്റ് ബോർഡാണ് ആധാർ മിത്ര. ജനങ്ങൾക്ക് ആധാർ സംബന്ധമായ സംശയങ്ങൾ ചോദിക്കുന്നതിന് UIDAI പുറത്തിറക്കിയ ചാറ്റ് ബോർഡാണ് ആധാർ മിത്ര. ഇന്ത്യയിലെ ആദ്യ AC ഡബിൾ ഡെക്കർ ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ച നഗരം എവിടെയാണ്? മുംബൈയാണ്. ഇന്ത്യയിലെ ആദ്യ AC ഡബിൾ ഡെക്കർ ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ച നഗരം മുംബൈയാണ്. ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ കോർപ്പറേറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് 2021-22 റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ കോർപ്പറേറ്റ് സ്റ്റാറ്റിസ്റ്റിക് 2021-22 റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. സൗദിയിലെ ആദ്യ വനിതാ ബഹിരാകാശ യാത്രിക എന്ന ബഹുമതിക്ക് അർഹനാകാൻ പോകുന്നതാരാണ്? റയ്യാൻ ബർണവിയാണ്. സൗദിയിലെ ആദ്യ വനിതാ ബഹിരാകാശ യാത്രിക എന്ന ബഹുമതിക്ക് അർഹനാകാൻ പോകുന്നത് റയ്യാൻ ബർണവിയാണ്. 2023 ഫെബ്രുവരി രാജിവെച്ച സ്കോട്ട്ലാൻഡ് ഭരണാധികാരിയാണ് നിക്കോള സ്റ്റർജൻ. 2023 ഫെബ്രുവരി രാജിവെച്ച സ്കോട്ട്ലാൻഡ് ഭരണാധികാരിയാണ് നിക്കോള സ്റ്റർജൻ. വിവാദങ്ങളെ തുടർന്ന് 2023 ഫെബ്രുവരിയിൽ ഇന്ത്യൻ ടീം സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ സ്ഥാനം രാജിവെച്ച വ്യക്തിയാണ് ചേതൻ ശർമ്മ. വിവാദങ്ങളെ തുടർന്ന് 2023 ഫെബ്രുവരിയിൽ വിരമിച്ച ഫെബ്രുവരിയിൽ ഇന്ത്യൻ ടീം സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ സ്ഥാനം രാജിവെച്ച വ്യക്തിയാണ് ചേതൻ ശർമ്മ. വിവാദങ്ങളെ തുടർന്ന് 2023 ഫെബ്രുവരിയിൽ ഇന്ത്യൻ ടീം സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ രാജിവെച്ച വ്യക്തിയാണ് ചേതൻ ശർമ്മ. 2020 ക്രിക്കറ്റിൽ പാകിസ്ഥാന് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ വനിതാ താരമാണ് മുനീബ അലി. 2020 ക്രിക്കറ്റിൽ പാകിസ്ഥാന് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ വനിതാ താരമാണ് മുനീബ അലി. അപ്പോൾ ഇത്രയുമാണ് 2023 ഫെബ്രുവരിയിലെ കറണ്ട് അഫെയർ. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഇനിയിപ്പോൾ 2023 മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തെ കറണ്ട് അഫെയർ കൂടിയാണ് നമുക്ക് നോക്കാനുള്ളത്. അത് ഒറ്റ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അത് കഴിഞ്ഞ് 2022 ഞാൻ ചെയ്യാം. അപ്പോൾ എവർക്കും വിജയാശംസകൾ നേരുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. ഗുഡ് ബൈ.